അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സെക്ഷനിൽ നോക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നമ്പർ സിസ്റ്റം എന്ന ഒരു ടോപ്പിക് ആണ്. അപ്പോൾ അതൊന്ന് റിവൈസ് ചെയ്തുതരാം. അതുപോലെ തന്നെ അതിനകത്ത് ലാസ്റ്റ് അതായത് ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ, ദെൻ അത് വരുന്ന കൺവേർഷൻ, ഡെസിമൽ കൺവേർഷൻ, ഹെക്സ ഡെസിമൽ കൺവേർഷൻസ്, നമുക്ക് ഫ്രാക്ഷൻസിന്റെ കൺവേർഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ റിവൈസ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ടോപ്പിക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് നമ്പർ സിസ്റ്റം അറിയാലോ. നമ്പർ സിസ്റ്റത്തിൽ നമുക്ക് ബേസിക്കലി നമുക്ക് മൂന്ന് നമ്പർ സിസ്റ്റമാണ് നമുക്ക് ബേസിക് ആയിട്ട് അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ബൈനറി നമ്പേഴ്സ്, സെക്കൻഡ് വൺ ഡെസിമൽ നമ്പേഴ്സ്, തേർഡ് വൺ ഹെക്സാ ഡെസിമൽ നമ്പേഴ്സ്. ഓക്കെ, നമ്പർ സിസ്റ്റത്തില് നമ്പർ സിസ്റ്റം എന്ന ടോപ്പിക്കിൽ നമുക്ക് മൂന്ന് നമ്പർ സിസ്റ്റം ഉണ്ട്. ബേസിക്കലി അതിനകത്ത് വേറെ നമ്പർ സിസ്റ്റം ഉണ്ട്, ഒക്ടൽ നമ്പർ സിസ്റ്റം. ഓക്കെ, നമ്മൾ സിലബസിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടില്ല, അപ്പോൾ അതിന് ക്വസ്റ്റ്യൻസ് ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സിലബസിലുള്ള ടോപ്പിക്സ് മാത്രം നോക്കി പോയാൽ മതി. അപ്പോൾ ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ബൈനറി നമ്പേഴ്സ് ആണ്. ഓക്കെ, ബൈനറി നമ്പേഴ്സ്. അപ്പോൾ ബൈനറി നമ്പേഴ്സിനെ കുറിച്ച് വൺ മാർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ബൈനറി നമ്പേഴ്സിന് പ്രത്യേകം നമുക്ക് എഴുതാനില്ല, കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ മനസ്സിലാവുന്ന നമ്പർ സിസ്റ്റമാണ് ബൈനറി നമ്പർ സിസ്റ്റം. രണ്ട് സ്റ്റേറ്റ് മാത്രം എന്ത് ചെയ്യത്തുള്ളൂ ബൈനറി സിസ്റ്റത്തിൽ എക്സിസ്റ്റ് ചെയ്യത്തുള്ളൂ, അതായത് ഒന്നുകിൽ സീറോ അല്ലെങ്കിൽ എന്താണ് വൺ. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്പേഴ്സ് മാത്രം സീറോയും വണ്ണും വെച്ച്, സീറോയും വണ്ണിൻ്റെ കോമ്പിനേഷൻ വെച്ച് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത് ബൈനറി നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ബൈനറി സിസ്റ്റത്തിന്റെ ബേസ് എന്ന് പറയുന്നത് ടു ആണ്, കാരണം രണ്ട് നമ്പേഴ്സേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ടു വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബൈനറി സിസ്റ്റത്തെ റെപ്രസെന്റ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കാം, ബൈനറി സിസ്റ്റത്തിന്റെ ബേസ് ടു ആയതുകൊണ്ട് തന്നെ ബൈനറി സിസ്റ്റത്തിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കൺവേർഷൻ ഒക്കെ വരുന്നെങ്കിൽ, ഡെസിമലിനെ ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യാനോ ഡെസിമൽ ഫ്രാക്ഷനെ കൺവേർട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ടു വെച്ചായിരിക്കും എന്ത് ചെയ്യുന്നത്, മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ അറിഞ്ഞിരിക്കാം. ഒരു ബൈനറി നമ്പർ സിസ്റ്റത്തിന്റെ രണ്ട് നമ്പേഴ്സ് കാണും, അതിന്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്, ബേസ് അവിടെ നമുക്ക് ടു ആണ് വരുന്നത്. ഇനി സെക്കൻഡിലായിട്ട് നമുക്ക് പഠിക്കേണ്ട നമ്പർ സിസ്റ്റം നമ്മൾ സാധാരണ നോർമൽ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന നമ്പർ സിസ്റ്റം ആണ്, ദാറ്റ് ഈസ് ദ ഡെസിമൽ നമ്പർ സിസ്റ്റം. ഓക്കെ, ഡെസിമൽ നമ്പർ സിസ്റ്റം. അപ്പോൾ ഡെസിമൽ നമ്പർ സിസ്റ്റത്തിൽ സീറോ മുതൽ ടെൻ വരെ, സോറി, സീറോ മുതൽ നയൻ വരെ നമ്പേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, ടോട്ടൽ ടെൻ നമ്പേഴ്സ് വരും. അത് ഒരിക്കലും നിങ്ങൾ വൺ ടു ടെൻ എന്ന് എഴുതുന്നത് മിസ്റ്റേക്ക് ആണ്, മാർക്ക് ഒരിക്കലും ഇല്ല, അവർ വെട്ടിയിട്ട് പോകും, കാരണം അത് തെറ്റാണ്. സീറോ മുതൽ ഒൻപത് വരെയാണ് എന്ത് ചെയ്യുന്നത് ടെൻ നമ്പർ, സീറോ മുതൽ സീറോ എന്നത് നമ്പർ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, സീറോ ടു നയൻ നമ്പർ വരെയാണ് എന്ത് ചെയ്യുന്നത് ഡെസിമൽ നമ്പർ സിസ്റ്റത്തിൽ വരുന്നത്. അതിന്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്, അതവിടെ ടെൻ ആണ്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന നമ്പർ സിസ്റ്റമാണ് ഡെസിമൽ നമ്പർ സിസ്റ്റം. ഓക്കെ, അടുത്ത് വരുന്ന ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റമാണ്. എക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം. അപ്പോൾ നമ്മൾ പറഞ്ഞു കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് മെയിൻലി മനസ്സിലാവുന്ന പറഞ്ഞാൽ സീറോയും ആണ്, ഓൺ സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ആ ഒരു കണ്ടീഷൻ മാത്രമാണ് കമ്പ്യൂട്ടർ മനസ്സിലാവുന്നത്. പക്ഷേ നമുക്ക് ഡേറ്റാസ് കൊടുക്കാനും ഡേറ്റാസ് ഇൻപുട്ട് ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റമാണ്. അതായത് നമ്മുടെ ഡെസിമൽ നമ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യും, ഹെക്സാ, ഹെക്സാ മീൻസ് ബേസ് 16, 16 ബേസ് ആയി യൂസ് ചെയ്യും. അതായത് നമുക്ക് ബൈനറിയിൽ സാധാരണ നമ്മളൊരു 4-bit ബൈനറി നമ്പർ, ഓക്കെ, ഇപ്പോൾ 1010 ഈ ഒരു നമ്പർ വന്നു. അപ്പോൾ ഇതിനെ നമുക്ക് ഇത്രയും നമ്പേഴ്സിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ബൈനറി ആണെങ്കിൽ 4 digits വേണം. പക്ഷേ ഹെക്സാ ഡെസിമൽ നമ്പറിലാണെങ്കിൽ അവിടെ ഒറ്റ ഡിജിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനവിടെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി എന്താ സ്റ്റോറേജ് സ്പേസ് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് അഡ്വാൻറ്റേജസ് നമുക്ക് ബൈനറി വെച്ച് നോക്കുമ്പോൾ ഹെക്സാ ഡെസിമൽ നമ്പേഴ്സിനുണ്ട്. അപ്പോൾ നമ്മുടെ മൈക്രോ പ്രോസസ്സറിന്റെ പ്രോഗ്രാമിംഗിലും അതുപോലെ തന്നെ നമ്മുടെ ഒരു മെഷീൻ ലാംഗ്വേജസിന്റെ പ്രോഗ്രാമിംഗ്സിന്. ഓക്കെ, നമുക്കിപ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഇപ്പോൾ സി പ്രോഗ്രാം, സി പ്ലസ് പ്ലസ് പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ എന്താണ്, അത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ്, നമ്മുടെ കമ്പൈലർ ലാംഗ്വേജസ് ആണ്. ഓക്കെ, അതിനുശേഷം അത് മെഷീൻ ലാംഗ്വേജിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം ആയിരിക്കും. അതാണ് നിങ്ങൾ ആ ഒരു മൈക്രോ പ്രോസസ്സർ എന്ന ചാപ്റ്ററിൽ ലാസ്റ്റ് നിങ്ങൾ പഠിച്ച സമയത്ത് അവിടെ ഞാൻ പറഞ്ഞു അഡീഷൻ സബ്ട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളോട് യൂസ് ചെയ്ത് എന്താണ് ഹെക്സാ ഡെസിമൽ നമ്പർ, അവിടെ നമ്മൾ 23H എന്നൊക്കെ കൊടുത്താണ്. ഓക്കെ, 23H എന്നും അല്ലെങ്കിൽ 1D എന്നൊക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്തത്, അവിടെ നമ്പേഴ്സ് കൊടുത്തു. ഇതൊക്കെ എന്താണ്, അതൊക്കെ ഹെക്സാ ഡെസിമൽ നമ്പേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ ഡെസിമൽ നമ്പേഴ്സ് എന്ത് ചെയ്യാൻ പറ്റില്ല, മൈക്രോ പ്രോസസ്സറിന്റെ പ്രോഗ്രാമിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നത് നമുക്ക് മെഷീൻസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതൊക്കെ യൂസ് ചെയ്യുന്ന ഡെസിമൽ നമ്പർ സിസ്റ്റം ആണ് എന്ത് പറയുക, ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ നമ്പർ എന്ന് പറയുന്നത് നമുക്കവിടെ സീറോ മുതൽ സീറോ ടു നയൻ വരെ വരുന്നുണ്ട്. ഓക്കെ, സീറോ ടു നയൻ വരെ വരുന്നുണ്ട്. അത് നോർമൽ നമ്മുടെ സാധാരണ ഈ ഒരു സീറോ ടു നയൻ വരെ തന്നെയാണ്. അടുത്ത് വരുന്നത് ടെൻ മുതൽ ഇല്ല നമുക്ക്. ഓക്കെ, അടുത്ത് വരുന്ന എ മുതൽ എഫ് വരെയാണ്. അതായത് എക്സാ ഡെസിമൽ നമ്പേഴ്സിൽ സീറോ ടു നയൻ വരെ ഓൾറെഡി ഉണ്ട്. അടുത്ത് നമുക്ക് പറയാൻ എന്താണ്, നയൻ കഴിഞ്ഞാൽ ടെൻ വരണം, ടെന്നിന് പകരം എ എന്നും അടുത്ത് ലെവൻ വരെ എന്തായിരിക്കും ഡി. ഇങ്ങനെ പോയി പോയി എന്ത് ചെയ്യും, അവിടെ നമുക്ക് 15. ഓക്കെ, 15 പകരം നമ്മൾ എന്ത് ചെയ്യും, എഫ് വരെ വരെ. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, എക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം, ഡെസിമൽ നമ്പർ സിസ്റ്റം, ബൈനറി നമ്പർ സിസ്റ്റം. അപ്പോൾ ഈ മൂന്ന് നമ്പർ സിസ്റ്റം അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർഷൻ ആണ് സാധാരണ എന്ത് ചെയ്യുന്നത് ചോദിക്കാറുള്ളത് എക്സാമിനേഷൻ. അപ്പോൾ അത് ഏതുകൊണ്ടും ചോദിക്കാം. 2021 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ മനസ്സിലാവും, അതിനകത്ത് 5 ബൈനറി നമ്പേഴ്സിന് ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ചോദിച്ചിട്ടുള്ളത്, വേറെ ഒന്നുമില്ല. 5 തന്നിട്ടുണ്ട്, 5 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ബൈനറി നമ്പേഴ്സിന് എന്ത് ചെയ്യാം, ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സബ്ട്രാക്ട്, അങ്ങനെ എന്തൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താ ഈസി ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, കൺവേർഷൻ തന്നെ തോന്നുന്നു. 21 ക്വസ്റ്റ്യൻ നോക്കുക, 21 ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻ അവിടെ ചോദിച്ചിരുന്നു.
അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം ആദ്യമേ പറയുന്നത്, ഈ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് നമുക്കിപ്പോ എസ് എ ക്വസ്റ്റ്യൻ ഏത് വരും എന്ന് നമുക്ക് ഒരിക്കലും പഠിച്ചിട്ട് പോകുന്നില്ല. കാരണം ഒരു വർഷം റാമും റോമും കുറിച്ച് എസ് എ ചോദിക്കും, ഒരു വർഷം റോമും അതിന്റെ കൂടെ ഏതെങ്കിലും ഒരു സെക്കൻഡറി സ്റ്റോറേജിനെ കുറിച്ച് ഒരു എസ് എ ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും രണ്ട് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസിനെ കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യാം, എസ് എ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒരു ഇന്ന ഇന്ന എസ് എ മാത്രം നിങ്ങളുടെ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാത്തത്. കാരണം അത് ഇങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പല രീതിയിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. കഴിഞ്ഞ എക്സാമിനൊക്കെ ആയിരുന്നു ഇപ്പോൾ ഓപ്റ്റിക്സും ന്യൂക്ലിയർ ഒക്കെ ആണെങ്കിൽ നമുക്ക് അറിയാം, ന്യൂക്ലിയറിൽ നമുക്ക് ലിക്വിഡ് ഡ്രോപ്പ് കൊണ്ട് പഠിച്ചിട്ട് അത് തന്നെ വരും, ഷെൽ മോഡൽ അതിനകത്ത് ഉണ്ടാവും അറിയാൻ പറ്റും. ഓപ്റ്റിക്സ് ആണെങ്കിൽ നിക്കോൾ പ്രിസം, അതുപോലെ തന്നെ ഹീലിയം നിയോൺ ലേസർ, റൂബി ലേസർ, ഇതൊക്കെ എസ് എ ക്വസ്റ്റ്യൻ. ഒരിക്കലും അവർ കമ്പൈൻ ചെയ്ത് ചോദിക്കത്തില്ല. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ഇതിൽ അവർക്ക് എങ്ങനെ വേണോ ചോദിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിക്കാൻ സമയം പ്രത്യേകിച്ച് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ട് പോകാം, മാക്സിമം കവർ ചെയ്യുന്ന ടോപ്പിക്സും കവർ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഈ ഒരു ഡെസിമൽ ടു ബൈനറി, ബൈനറി ടു ഫിക്സഡ് ഡെസിമൽ കൺവേർഷൻ നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ദാറ്റ് ഇസ് വി ഹാവ് ഡിസ്കസ് അബൌട്ട് ദ ബൈനറി ടു ഡെസിമൽ കൺവേർഷൻ. ബൈനറി നമ്പറിനെ ഞാൻ എന്തോട് കൺവേർട്ട് ചെയ്യുവാൻ, ഡെസിമൽ നമ്പറിലോട്ട് കൺവേർട്ട് ചെയ്യുവാൻ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നിങ്ങൾ അവിടെ ഇപ്പോൾ പെട്ടെന്ന് എഴുതി വരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ബേസ് ഇടാൻ മറന്നു. അതായത് ഇപ്പോൾ ഒരു ബൈനറി നമ്പർ റെപ്രസെന്റ് ചെയ്യുന്നത് 1010 നമ്പർ റെപ്രസെന്റ് ചെയ്തു, ഒരിക്കലും 1010 മാത്രം എഴുതി നിർത്തല്ലേ. ഇപ്പൊ നോട്ട്സ് എഴുതുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, പക്ഷെ ഒരിക്കലും ഇങ്ങനെ നിർത്തല്ലേ, ഇവിടെ എന്ത് ചെയ്യണം, ബേസ് കൂടി അവിടെ കാണിച്ചിരിക്കണം. ഓക്കെ, ബേസ് 2 ആണ്. ഇല്ല എന്ത് ചെയ്യും, നമ്മൾ സാധാരണ ഡെസിമൽ നമ്പറിലുള്ള 10 നമ്മുടെ വായിക്കും, അല്ലെങ്കിൽ 1010 അങ്ങനെ ആയിരിക്കും നമ്മൾ വായിക്കുന്നത്. ടീച്ചേഴ്സ് അതുപോലെ വായിക്കും വെച്ചിട്ട് എന്ത് ചെയ്യും, അവർ അങ്ങനെ ആയിരിക്കും മാർക്കിട്ട് പോകുന്നത്. അപ്പൊ എപ്പോഴും എന്തെങ്കിലും ബേസ് വാല്യൂ അവിടെ റെപ്രസെന്റ് ചെയ്തിരിക്കണം. ബൈനറി നമ്പർ ആണെങ്കിൽ ബേസ് 2 ആയിരിക്കും, ഡെസിമൽ നമ്പർ ആണ്, ഡെസിമൽ നമ്പർ ബേസ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ എന്ത് ചെയ്യുക, ആൻസർ പേപ്പറിൽ ഇനി അതിന്റെ പേരിൽ മാർക്ക് കൊടുക്കേണ്ട, ബേസ് അവിടെ കൊടുക്കുക, ബേസ് 10 ആണ്. എക്സാ ഡെസിമൽ നമ്പർ ആണെങ്കിൽ എന്തായിരിക്കും, ഇപ്പൊ 2B എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സാ ഡെസിമൽ നമ്പർ ആണ്, അത് നമുക്ക് എന്തെങ്കിലും തിരിച്ചറിയണം. ഇപ്പൊ ഇത് അതുപോലെ തന്നെ 20 എന്ന് വരാം. അപ്പൊ നമ്മൾ നോർമലി 20 ആണ്, അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ വരുന്ന സമയത്ത് ഇത് ഹെക്സാ ഡെസിമൽ ആണ് അറിയുന്നത്, എന്ത് ചെയ്യണം, ഇവിടെ സഫിക്സിൽ നമ്മളുടെ ബേസ് കൂടി റെപ്രസെന്റ് ചെയ്തിരിക്കണം. ഇനി ഒക്ടൽ നമ്പർ സിസ്റ്റം ഉണ്ട്, അപ്പൊ അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടൽ നമ്പർ സിസ്റ്റം ആണെങ്കിൽ അവിടെ എന്ത് ചെയ്യും, ഇപ്പോൾ ബേസ് അവിടെ 8 കൊടുക്കുക. ഓക്കെ, 10 by 8 ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യേണ്ടത് അവിടെ കൊടുക്കേണ്ടത്. അറിഞ്ഞിരുന്നാൽ മതി, ഒക്ടൽ നമ്പർ സിസ്റ്റം ചോദിക്കില്ല. അപ്പൊ ഇത്രയാണ് ആ ഒരു മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബൈനറിയിൽ നിന്നും ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, ഒരു ബൈനറി നമ്പറിന് ഡെസിമൽ കൺവേർട്ട് ചെയ്തു. അപ്പൊ ഞാനിപ്പോ ഇവിടെ എടുക്കാൻ പോകുന്ന ഒരു എക്സാമ്പിൾ 1100 base 2. ഓക്കെ, അപ്പൊ ഈ ഒരു നമ്പറിനെ എനിക്ക് എന്ത് ചെയ്യണം, ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പൊ ഇതിനുള്ള ഈസി മെത്തേഡ് എന്ന് പറയുന്നത്, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പർ ഇതുപോലെ എഴുതുക, 1100 എന്ന ഡിസ്റ്റൻസ് ഇട്ട് എഴുതുക. ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യണം, നമ്മൾ പറഞ്ഞു 2 പവേഴ്സ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് എക്സ്പ്രസ് ചെയ്യുന്നത്. ഓക്കെ, 2 പവേഴ്സ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത് ഈ നമ്പറിൽ. അപ്പൊ ബേസ് 2 അല്ലേ, അപ്പൊ 2 raised to 0 ഒന്നാമത്തെ നമ്പറിന് എന്ത് ചെയ്യുന്നത്, 2 raised to 0. നമ്മൾ പറഞ്ഞത് 0 മുതലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ ഒരു കേസിലൊക്കെ. ഓക്കെ, ഈ ഒരു നമ്പർ സിസ്റ്റം നോക്കുമ്പോൾ നമ്മൾ 1 എല്ലാം 0 എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ 2 raised to 0 എടുത്തു, ഇവിടെ എന്ത് വരും, 2 raised to 1 വരും, ഇവിടെ 2 raised to 2 വരും, 2 raised to 3 വരും, 2 raised to 4 വരും. ഓക്കെ, ഇതിന്റെ എല്ലാം വാല്യൂസ് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഇതെല്ലാം വാല്യൂസ് ആയിട്ട്, അതായത് 2 raised to 0 എന്ന് പറഞ്ഞാൽ എന്താണ്, 2 raised to 0 നമുക്ക് അവിടെ 1 വരും. ഓക്കെ, 1 അല്ലേ. അടുത്ത് 2 raised to 1 എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഇനി നമ്പർ റൈസ്റ്റ് ടു 1 അത് 2 ആണ്. 2 raised to 2 എന്ന് പറയുന്നത് എന്താണ്, 2 raised to 2 4 ആണ്. ദെൻ ഇതെന്താണ്, ഇതവിടെ 8 ആണ്, ഇത് 16 ആണ്. ഓക്കെ, അറിയാം. ഇനി ചെയ്യേണ്ടത് ഇതിൽ ഈ സീറോസ് വരുന്ന ഒന്ന് നമ്മളവിടെ കൂട്ടണ്ട. ഓക്കെ, അതല്ല നമുക്ക് ക്യാൻസൽ ചെയ്യാം, സീറോസ് വരുന്നതല്ല ക്യാൻസൽ ചെയ്യാം. ബാക്കി എന്ത് ചെയ്യണം, ബാക്കി എന്ത് നമ്പേഴ്സ് ഉണ്ട്, ആ ഇവിടെ നമുക്ക് 16 ഉണ്ട്, പ്ലസ് ഇവിടെ എന്തുണ്ട്, 8 ഉണ്ട്, പ്ലസ് ഇവിടെ എന്തുണ്ട്, 1 ഉണ്ട്. ഓക്കെ, ഇപ്പോൾ എന്ത് ചെയ്താൽ മതി, ഇതിനെല്ലാം കൂടി ആഡ് ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി. ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ആണ് ഇതിന്റെ ഡെസിമൽ ഇക്വലന്റ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്ന 8 + 9 വരും, എന്തോരും ഇവിടെ നമുക്ക് കിട്ടുന്ന നമ്പർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് 25 ആണ്. ഓക്കെ, 25 base 10 കണ്ടോ. ഇങ്ങനെ എന്ത് ചെയ്യേണ്ടത്, ഒരു ബൈനറി നമ്പറിനെ ഡെസിമലോട്ട് എത്ര വലിയ നമ്പർ ആയാലും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് ഒരുപാട് വലുതും തരത്തില്ല. ഇവിടെ 2 raised to അടുത്ത് എന്തോരും, ആ ഇവിടെ 2 raised to 5 വരും, 2 raised to 6 ഇങ്ങനെയായിരിക്കും എന്ത് ചെയ്യുന്നത് പോകുന്നത്. കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് 2 raised to power കണ്ടുപിടിക്കാമല്ലോ. ഇത് കാണാൻ പഠിച്ചാലും കുഴപ്പമില്ല, എഴുതി കണ്ടുപിടിച്ചാലും കുഴപ്പമില്ല, കാൽക്കുലേറ്റർ യൂസ് ചെയ്താലും പ്രശ്നമില്ല. ഓക്കെ, ഇത് അറിഞ്ഞിരുന്നാൽ മതി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബൈനറി നമ്പറിനെ ഡെസിമലിലോട്ട് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, വേറെ ഒന്നും നോക്കണ്ട. ഇത് ഒരു 4 ബിറ്റോ അല്ലെങ്കിൽ 5 ഡിജിറ്റോ ഒക്കെ തരുന്നു, ഒരുപാട് ലാർജ് നമ്പേഴ്സ് തരത്തില്ല. ഇപ്പോൾ കുറച്ചുകൂടി ഞാൻ ചെയ്തൊരു ക്വസ്റ്റ്യനിൽ ഒരു ഡെസിമൽ നമ്പർ ഉണ്ട്, അത് ഞാൻ കാണിച്ചില്ല, ഡെസിമൽ ഫ്രാക്ഷൻ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നോർമലി ഒരു നോർമൽ ഒരു ബൈനറി നമ്പറിനെ എന്ത് ചെയ്യാനായിട്ട് ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ എടുക്കുന്ന 1001 base 2. ഓക്കെ, എന്ത് ചെയ്യുക, ആ നമ്പർ ഒന്ന് അല്പം ഒന്ന് ഡിസ്റ്റൻസ് ഇട്ട് എഴുതുക, 1001. ഓക്കെ, അപ്പൊ എഴുതുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഇവിടെ 2 raised to 0 ഇട്ട് തുടങ്ങില്ല കേട്ടോ. ഇവിടെ നിന്ന് തുടങ്ങും, നമ്മൾ സാധാരണ ഇപ്പോൾ അഡിഷൻ ചെയ്താലും ഇപ്പോൾ 25 + 1 ചെയ്താലും നമ്മൾ ഇങ്ങനെയല്ലേ ആഡ് ചെയ്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ 25 + ഇവിടെ 1 കൊടുക്കത്തില്ലല്ലോ. ഓക്കെ, ഇങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു രീതിക്ക് എന്ത്, ഈ ഒരു
റൈറ്റ് ഹാൻഡ് സൈഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകുക. ഓക്കെ, ആ ഒരു മെത്തേഡ് എപ്പോഴും ഓർത്തിരിക്കുക അന്ന് വേണം ചെയ്ത് പോകാനായിട്ട്. ഇവിടെ എന്തോരും 2:0, 2:1, 2:2 ആൻഡ് 2:3. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യാം, ഇത് എന്ത് ചെയ്യാം ക്യാൻസൽ ചെയ്യാം. ബാക്കി എന്താ വരുന്നത്? ദാറ്റ് ഇസ് വി ആർ ഗെറ്റിംഗ് 2:3, 8 ആണ്. 8+1 ദിസ് വിൽ ബി ഈക്വൽ ടു 9. അപ്പോൾ ഇതിൻ്റെ ബൈനറി ഇക്വലൻ്റ് എന്താണ്? ഡെസിമൽ ഇക്വലൻ്റ് എന്താണ്? ദാറ്റ് ഈസ് 9/10. ഓക്കെ, ഇതാണ് ഇവിടെ കിട്ടുന്ന ആൻസർ. അപ്പോൾ ഇതാണ് ഒരു ബൈനറി നമ്പറിനെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇനി കൂടുതൽ എക്സാംസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഗൂഗിൾ ചെയ്താൽ നമുക്ക് അതിൻ്റെ പ്രോബ്ലംസ് കിട്ടും. ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഒന്ന് രണ്ട് പ്രോബ്ലംസ് എടുത്ത് ചെയ്ത് നോക്കുക, അതിൻ്റെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതിന് കിട്ടുന്നില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ദാറ്റ് ഇസ് വി ഹാവ് ടു ഡിസ്കസ് അബൌട്ട് ഹൗ ടു കൺവേർട്ട് എ ബൈനറി ഫ്രാക്ഷൻ. ഒരു ബൈനറി ഫ്രാക്ഷൻ എങ്ങനെ നമുക്ക് ബൈനറി ഫ്രാക്ഷൻ നമുക്ക് എങ്ങനെ ഒരു ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഞാൻ എടുക്കുന്ന ഒരു ബൈനറി ഫ്രാക്ഷൻ 0.101. ഓക്കെ, ഈ ഒരു നമ്പറിനെ എന്ത് ചെയ്യാൻ പോകുന്നത്? കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു ബൈനറി ഫ്രാക്ഷനെ ഡെസിമലിലോട്ട് മാറ്റുമ്പോൾ അത് ഡെസിമൽ ഫ്രാക്ഷൻ ആയിരിക്കും. ഓക്കെ, നമുക്ക് ഹോൾ നമ്പർ ആയിരിക്കില്ല, ഫ്രാക്ഷൻ നമ്പർ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഫ്രാക്ഷൻ എന്ന് ഉദ്ദേശിച്ചാൽ അറിയാം, ഈ ഒരു പോയിന്റ് വാല്യൂസ് ഒക്കെ വരുന്നത് ഫ്രാക്ഷൻ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 0.5 എന്ന് പറഞ്ഞാൽ എന്താണ്? 1/2 ആണ്. ഓക്കെ, 1/4 എന്ന് പറയുന്നത് എന്താണ്? 0.25 ആണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഫ്രാക്ഷൻ വാല്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ പെട്ടെന്ന് ചിന്തിക്കില്ല, നിങ്ങൾക്ക് ഈ ഒരു 1/4 ഡിവൈഡ് ബൈ ഇരുപത്തി എങ്ങനെ ഫ്രാക്ഷൻ. ഓക്കെ, ഈ ഒരു കാര്യമാണ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ 1/4 ഇക്വൽ ടു 0.25, അപ്പോൾ അതൊരു ഫ്രാക്ഷൻ നമ്പേഴ്സ് ആണ്. അപ്പോൾ പോയിന്റ് ശേഷം വരുന്ന എല്ലാം എന്താണ്? ഫ്രാക്ഷൻസ് ആണ്. പോയിന്റ്സ് ശേഷം വരുന്നത് ഹോൾ നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ മാത്രമേ. ഇപ്പോൾ 36 ആണെങ്കിൽ ഒരു ഹോൾ നമ്പർ ആണ്. അപ്പോൾ 36.5 എന്ന് പറഞ്ഞാൽ എന്താണ്? ആ 36 and 1/5, ഒരു ഫ്രാക്ഷണൽ നമ്പർ കൂടി ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഒരു ഡെസിമൽ പാർട്ടും വരുന്നുണ്ട്, ഒരു ഫ്രാക്ഷണൽ പാർട്ടും വരുന്നുണ്ട്. ഓക്കെ, അതാണ് അടുത്ത മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബൈനറി ഫ്രാക്ഷനെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പോകണം. അതിനറിഞ്ഞിരിക്കേണ്ടത് നമ്മൾ നേരത്തെ ഈ ഒരു ഡിജിറ്റിലൊക്കെ എന്താ ചെയ്തത്? നേരത്തെ ഇപ്പോൾ ഒരു 1010 ഇങ്ങനെ ഒരു നമ്പർ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത 2:0 കൊടുത്തു, 2:1 കൊടുത്തു, 2:2 കൊടുത്തു, ഇങ്ങനെ ഇടപ്പിക്കൊണ്ടിരുന്നത് ഇങ്ങോട്ടുള്ള ഇതായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈ പോയിന്റ് ശരിക്കും പോയിന്റ് എന്ന് വെച്ചാൽ ഇങ്ങോട്ടാണ് പോകുന്നത്. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് നമ്മൾ പോയിന്റ്സ് എഴുതുന്നത്. ഓക്കെ, നമ്മൾ നമ്പർ എഴുതിയിട്ട് പോയിന്റ്സ് എങ്ങനെ മാർക്ക് ചെയ്യുന്നത്? ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ എഴുതേണ്ടത് ഇപ്പോൾ 0 ഇവിടെ കൊടുക്കുക, പോയിന്റ് ഇവിടെ കൊടുക്കുക, 1, 0, 1. നമുക്ക് ഡയറക്ഷൻ നേരത്തെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇത് ഇൻക്രീസ് ഇൻക്രീസ് പോയി, ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇതിൻ്റെ പവേഴ്സ് ഡിക്രീസ് ചെയ്യണം. അപ്പോൾ 0 ഇവിടെ കിടക്കും, 2:0 ഇവിടെ മാത്രം കൊടുത്താൽ മതി. പോയിന്റ് ശേഷം ഇപ്പുറത്ത് വരുന്ന ആദ്യത്തെ വാല്യൂ മാത്രം 2:0 കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ കൊടുത്താൽ മതി, കൊടുത്തില്ലായെങ്കിലും വേറെ നമുക്ക് ഇഷ്യൂ വരുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുന്തോറും എന്ത് ചെയ്യുക? ഇങ്ങോട്ട് വരുന്തോറും ഇതിൻ്റെ 2:-1, 2:-2, 2:-3 ഇങ്ങനെ എനിക്ക് എന്ത് ചെയ്യേണ്ടത്? നമ്മളവിടെ എക്സ്പാൻഡ്. അടുത്തൊരു നമ്പർ ഇവിടെ ഉണ്ടായത് എന്ത് ചെയ്യും? ഇവിടെ നമുക്ക് വീണ്ടും 0 ഉണ്ടെങ്കിൽ നമ്മൾ 2:-4 എന്ന് കൊടുക്കും. ഓക്കെ, ഇങ്ങനെ എന്ത് ചെയ്യുക? ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് പോകുക. 2:-1 എന്ന് പറയുമ്പോൾ എന്താണ്? അതവിടെ 1/2 ആണ്. ഓക്കെ, 1/2 ഇതെന്ത് വരും? 2/2 വരും, ഇത് 1/8 വരും. ഓക്കെ, 2:-3, അതായത് 1/2:3, ഇതാണ് 2:-3 എന്ന് പറയുന്നത്, അത് 1/8. ഇതാണ് മീനിങ്. അതാണ് എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ നേരത്തെ പറയുന്നത് 0 വരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? നമ്പേഴ്സ് അവിടെ കൊടുക്കേണ്ട, അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, 0 വരുന്ന നമ്മൾ നമ്പർ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? ക്യാൻസൽ ചെയ്യാൻ പറ്റും. ബാക്കി അടുത്ത് എന്ത് വരുന്നുണ്ട്? ആ ഇവിടെ നമുക്ക് 2:-1 അല്ലെങ്കിൽ 1/2. അപ്പോൾ എന്ത് ചെയ്യാം? ഇവിടെ 1/2 കൊടുക്കുക, 1/2. അടുത്ത് ഇവിടെ എന്താ വരുന്നത്? ഇത് 2:-3 ആണ്, ദാറ്റ് ഇസ് 1/2:3 ആണ്. പ്ലസ് എന്ത് വരും? 1/8 വരും. ആഡ് ചെയ്യുമ്പോൾ എന്താ കിട്ടുന്നത്? ദാറ്റ് ഇസ് അഡിഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 0.625 എന്നാണ് വരുന്നത്. ഓക്കെ, 0.625 എന്ന് പറയുന്നത് പോയിന്റ് ഇവിടെ നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു നമ്പറിൻ്റെ ഡെസിമൽ ഇക്വലന്റ് ആണ്. ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ഒരു ബൈനറി നമ്പറിനെ, ഒരു ബൈനറി ഫ്രാക്ഷൻ എന്ത് ചെയ്യേണ്ടത്? ഡെസിമൽ ഫ്രാക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ നോർമൽ നമ്പറാണ് ചെയ്യുന്നതെങ്കിൽ ലെഫ്റ്റ് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലോട്ട് എഴുതിപ്പോ, അപ്പോൾ എന്തെങ്കിലും പവേഴ്സ് ഇൻക്രീസ് ഇൻക്രീസ് ചെയ്ത് പോകണം. അപ്പോൾ ഇങ്ങോട്ടാണ് പോകണമെങ്കിൽ എന്ത് ചെയ്യുക? പവേഴ്സ് ഡിക്രീസ് ചെയ്ത് ഡിക്രീസ് എന്നല്ല, 2:-1, 2:-2, മൈനസ് പവേഴ്സിലോട്ട് എന്ത് ചെയ്യും? പോകും. ഓക്കെ, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നമുക്ക് ഏതൊരു ഫ്രാക്ഷൻ എന്ത് ചെയ്യാൻ പറ്റും? കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ബൈനറി ടു ബൈനറി ഫ്രാക്ഷൻ ടു ഡെസിമൽ ഫ്രാക്ഷൻ കൺവേർഷൻ എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, 2019 or 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു വലിയ നമ്പർ ആയിരുന്നു അത്, 1:1, 0.1101. ഓക്കെ, ടു ദ ബേസ് 2. ഇതിന് എന്ത് ചെയ്യുക? ഈ ഒരു നമ്പറിനെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് പിന്നെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഓക്കെ, ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഇത് നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ പോലെ തന്നെ ഇത് എന്ത് ചെയ്യുക? നമ്പേഴ്സ് നിങ്ങൾ എഴുതുമ്പോൾ ഒന്ന് എടുത്ത് എഴുതുമ്പോൾ മാറിപ്പോലും മാറി ഒരു നമ്പർ ഒരു 0 or 1 അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തന്നെ മിസ്റ്റേക്ക് ആവും. അതുകൊണ്ട് കെയർഫുൾ ആയിട്ട് നോക്കുക കേട്ടോ. ഇവിടെ നോക്കുക, ഇവിടെ നമുക്ക് ആദ്യം 3 1 വരുന്നുണ്ട്, 0 1. അപ്പോൾ ഞാൻ നമ്പർ സ്പ്ലിറ്റ് ചെയ്തതാണ്, 1:1:1.0.1.1
സീറോ വൺ വൺ. ഓക്കെ, ഇങ്ങനെയാണ് എന്തെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് ഒന്ന് എഴുതുക. എഴുതിയിട്ട് നേരത്തെ പറഞ്ഞ തന്നെ പവേഴ്സ് കൊടുക്കുക. അപ്പൊ ഇതെന്താണ്? ഇത് ഇവിടുത്തെ ടു റൈസ് ടു സീറോ ആണ്. അടുത്ത് ഇതെന്താണ്? ടു റൈസ് ടു വൺ ആണ്. നെക്സ്റ്റ് വരുന്ന എന്താണ്? ടു റൈസ് ടു ടു വരും, ടു റൈസ് ടു ത്രീ വരും, ടു റൈസ് ടു ഫോർ വരും. ഓക്കെ, അപ്പോൾ പോയിന്റ് ഇങ്ങോട്ട് വരുന്ന എന്തായിരിക്കും? പോയിന്റിന്റെ ലെഫ്റ്റ് സൈഡിൽ വരുന്ന എല്ലാ, സോറി, റൈറ്റ് സൈഡിൽ വരുന്ന എല്ലാം എന്തായിരിക്കും? ആ അവിടെ ടു റൈസ് ടു മൈനസ് വൺ. ടു റൈസ് ടു മൈനസ് സീറോ എന്ന് കൊടുത്ത് മീനിങ് ഒന്നും ഇല്ല, അറിയാലോ അത്. ടു റൈസ് ടു മൈനസ് വൺ വരും. അടുത്ത് എന്ത് വരും? ടു റൈസ് ടു മൈനസ് ടു വരും. ടു റൈസ് ടു മൈനസ് ത്രീ വരുന്നുണ്ട്. ആൻഡ് ടു റൈസ് ടു മൈനസ് ഫോർ, ടു റൈസ് ടു മൈനസ് ഫൈവ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് എന്തെയ്യണ്ട, നമ്മൾ ആ ടു റൈസ് ടു മൈനസ് ഫൈവ് വരെ നമുക്ക് അവിടെ നമ്പേഴ്സ് വരുന്നു. അത് ഇതുപോലെ എഴുതുക. അടുത്ത് നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ എന്ത് ചെയ്യണം? സീറോ വരുന്നതെല്ലാം ക്യാൻസൽ ചെയ്യുക. സീറോ വരുന്ന നമ്പേഴ്സ് ഒന്നും നമ്മൾ എന്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട. ബാക്കിയെല്ലാ നമ്പേഴ്സിന്റെയും പവേഴ്സ് എടുക്കുക. പവേഴ്സ് ഇവിടെ നമുക്ക് എന്താണ്? ടു റൈസ് ടു സീറോ എന്ന് പറയുന്നത് എന്താണ്? ആ ടു റൈസ് ടു സീറോ വൺ വരുന്നുണ്ട്, പ്ലസ് ടു റൈസ് ടു ഫോർ വരുന്നുണ്ട്, ടു റൈസ് ടു ത്രീ എയ്റ്റ് വരുന്നുണ്ട്, ടു റൈസ് ടു ഫോർ സിക്സ്റ്റീൻ വരുന്നുണ്ട്. ഓക്കെ, പോയിന്റ് ഇവിടെ ഇതുപോലെ കൊടുക്കുക കേട്ടോ. പോയിന്റ് മാറ്റല്ലേ, പോയിന്റ് ഒരിക്കലും മാറത്തില്ല. ഓക്കെ, പോയിന്റ് മാറ്റല്ലേ. ഇത് ടു റൈസ് ടു മൈനസ് വൺ എന്താണ്? ടു റൈസ് ടു വൺ ബൈ ടു ആണ്. ഓക്കെ, അടുത്ത് പ്ലസ് ടു റൈസ് ടു മൈനസ് ടു വരും. എന്ത് വരും അത്? ടു റൈസ് ടു മൈനസ് വൺ എന്താ വരുന്നത്? ടു റൈസ് ടു ടു അല്ലേ. ഈ നമ്പർ സോൾവ് ചെയ്യട്ടോ. ഇത് യുവർ നമ്പേഴ്സ് ത്രീ, സോറി, ടു റൈസ് ടു മൈനസ് വൺ, ടു റൈസ് ടു മൈനസ് ടു, ടു റൈസ് ടു മൈനസ് ത്രീ വരത്തില്ല, ടു റൈസ് ടു മൈനസ് ഫോർ വരും, ടു റൈസ് ടു മൈനസ് ഫൈവ് വരും. ഓക്കെ, ഇത് വൺ ബൈ ടു, ഇത് വൺ ബൈ ടു വരുന്നുണ്ട്, പ്ലസ് വൺ ബൈ ടു സ്ക്വയർ ഇത് വരത്തില്ല. ഓക്കെ, പ്ലസ് വൺ ബൈ ടു റൈസ് ടു ഫോർ, പ്ലസ് വൺ ബൈ ടു റൈസ് ടു ഫൈവ്. ഓക്കെ, ഇത്ര എന്ത് ചെയ്യുക? സോൾവ് ചെയ്തെടുക്കുക. സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഇവിടെ ഒരു നമ്പർ കിട്ടും. ഇത്രയും ചെയ്യുന്ന സമയത്ത് ഇവിടെ കിട്ടുന്ന ഒരു നമ്പർ ഉണ്ട്. ഓക്കെ, ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു നമ്പർ വരും. അതായത് ട്വന്റി എയ്റ്റ് പ്ലസ് വൺ ട്വന്റി നയൻ വരും. ഓക്കെ, ട്വന്റി നയൻ വരും. ആൻഡ് ഇവിടുത്തെ ഇത്രയും സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ കിട്ടുന്ന നമ്പർ എന്ന് പറയുന്നത്, സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എയ്റ്റ് ഫോർ ത്രീ. ഓക്കെ, ഈ ഒരു നമ്പർ ഇവിടെ കിട്ടും. അപ്പോൾ ഈ നമ്പർ എന്ത് ചെയ്യുക? ഇങ്ങനെ വേണം എഴുതാനായിട്ട്. ഒരിക്കലും മിക്സ് ചെയ്തൊന്നും ആഡ് ചെയ്യുന്ന എഴുതല്ല, പോയിന്റ് അതുപോലെ എഴുതുക. എന്ത് ചെയ്യാൻ? അതിനകത്ത് കൊണ്ട് തന്നെ ബാക്കി എഴുതുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ബൈനറി നമ്പറിനെ, അല്ലെങ്കിൽ ബൈനറി ഫ്രാക്ഷൻ നമുക്ക് എന്ത് ചെയ്യാം? ഡെസിമൽ ഫ്രാക്ഷനിലോട്ട് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ഒരു മെത്തേഡാണ് എന്ത് ചെയ്യണം, നമ്മൾ അവിടെ ഫോളോ ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ ബൈനറി ടു ഡെസിമൽ ഫ്രാക്ഷനിൽ ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് എങ്ങനെയാണ് ഡെസിമൽ ഫ്രാക്ഷൻ ബൈനറി മാറ്റി അടുത്ത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഈ ഒരു മെത്തേഡിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇപ്പൊ പറഞ്ഞതിൽ? കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത്, ദാറ്റ് ഇസ് ഡെസിമൽ ടു ബൈനറി. ഓക്കെ, ഡെസിമൽ നമ്പർ ടു ബൈനറി, എങ്ങനെ നമുക്ക് ഒരു ഡെസിമൽ നമ്പറിനെ ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഡെസിമൽ നമ്പർ ഞാൻ എടുക്കുവാണ്. ഡെസിമൽ നമ്പർ ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്ന നമ്പർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ട്വൻറ്റി ഫൈവ്. ഓക്കെ, ട്വൻറ്റി ഫൈവ് ബേസ്ഡ്. എന്ത് ചെയ്താൽ മതി? ട്വൻറ്റി ഫൈവ് ബേസ്ഡ് എന്ന് പറയുന്നത് ബേസ് ടെൻ ആണ്. ഇതിപ്പോൾ ഒരു ഡെസിമൽ നമ്പറാണ്. അപ്പോൾ ഡെസിമൽ നമ്പറിനെ നമുക്ക് ഇനി കൺവേർട്ട് ചെയ്യേണ്ട നമ്പർ സിസ്റ്റം എന്താണ്? ബൈനറി നമ്പർ സിസ്റ്റമാണ്. അപ്പോൾ ബൈനറി നമ്പർ സിസ്റ്റത്തിന്റെ ബേസ് നമുക്കറിയാം, ബേസ് ടു ആണ്. ഓക്കെ, ടു ആണ് ഒരു ബേസ്, ഒരു ബൈനറി നമ്പർ സിസ്റ്റത്തിന്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? ഏതിലോട്ടാണ് കൺവേർട്ട് ചെയ്യേണ്ടത് അതിന്റെ ബേസ് കൊണ്ട് എന്ത് ചെയ്യുക? ഇതിനെ ഡിവൈഡ്, സക്സസീവ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോവുക. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഡെസിമൽ ഡിവൈഡ് ട്വന്റി ഫൈവ് ആണ്. ഞാൻ എന്ത് ചെയ്യുന്നു? ടു ടൈംസ് ഡിവൈഡ് ചെയ്യുവാണ്. അപ്പോൾ ടു ടൈംസ് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ഡിവിഷൻ വരത്തില്ല, ഒരു റിമൈൻഡർ വരും. എന്താണ്? ആ ട്വൽവ് ആണ് വരുന്നത്. ട്വൽവ് ഇൻറ്റു ട്വന്റി ഫോർ, ട്വന്റി ഫോർ പ്ലസ് വൺ ആണ്. എന്തെന്ന് പറയുന്നത് ട്വന്റി ഫോർ പ്ലസ് വൺ ആണ്, ട്വന്റി ഫൈവ് എന്നാണ്. അപ്പോൾ റിമൈൻഡർ എന്ത് ചെയ്തു? വൺ. നമ്മൾ നോർമൽ ഡിവിഷൻ ചിലതല്ലേ വരത്തുള്ളൂ. അത് ഞാൻ ഇവിടെ ചെയ്യുന്നത് ട്വന്റി ഫൈവ് ടു വെച്ച് ചെയ്തു. എന്താ വരുന്നത്? ട്വൽവ്, ട്വന്റി ഫോർ വരും, റിമൈൻഡർ വൺ വരും. അപ്പോൾ ആ റിമൈൻഡർ ആണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഒന്നിങ്ങനെ ഡിവൈഡ് ചെയ്ത് എഴുതിയാലും മതി. ഓക്കെ, അങ്ങനെ എഴുതി ഇവിടെ കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒരു വൺ വന്നു, അത് ഞാൻ ഇവിടെ എഴുതി. അടുത്ത് എന്ത് ചെയ്യുക? വീണ്ടും ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ടു വെച്ച് ആണ്, വേറെ നമ്പർ നമ്മൾ ഡിവൈഡ് ചെയ്യല്ലേ. ഇപ്പോൾ നമുക്ക് ഇവിടെ ഫൈവ് വെച്ച് ചെയ്ത് പെട്ടെന്ന് പോകാം, അങ്ങനെ ചെയ്യല്ലേ. കാരണം ബേസ് ടു ആണ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. ഇവിടെ ചെയ്തു, ഡിവൈഡ് ചെയ്യുമ്പോൾ സിക്സ് വരും. സിക്സ് ഇൻറ്റു ടു ട്വൽവ് ആണ്. റിമൈൻഡർ എന്തില്ല? റിമൈൻഡർ ഇല്ല. റിമൈൻഡർ വിൽ ബി സീറോ. ഓക്കെ, റിമൈൻഡർ സീറോ. അടുത്ത് വീണ്ടും എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ എന്തായിട്ടും നമ്മളിവിടെ ടു വെച്ച് ഡിവൈഡ് ചെയ്യുന്നു, ത്രീ വരും. ത്രീ ഇൻറ്റു ടു സിക്സ് ആണ്. ആ ഒരു സമയത്ത് എന്തില്ല? റിമൈൻഡർ ഒന്നും വരുന്നില്ല, കംപ്ലീറ്റ് ഡിവിഷൻ ആണ്. ഓക്കെ, അടുത്ത് നമ്മൾ ഡിവൈഡ്, വീണ്ടും ഡിവൈഡ് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് വൺ വരും. വൺ ഇൻറ്റു വൺ ഇൻറ്റു ടു ടു എന്ത് വരും? ഒരു റിമൈൻഡർ വരുമല്ലോ. ടു പ്ലസ് വൺ ത്രീ. ഓക്കെ, ഒരു റിമൈൻഡർ വന്നു, വൺ വന്നു. ഇനി എന്ത് ചെയ്താൽ മതി? ഇപ്പോൾ നമുക്ക് റിമൈൻഡർ വൺ ആയിട്ടുണ്ട്. ഓക്കെ, റിമൈൻഡർ വൺ ആയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇനി ഒന്നും ഡിവൈഡ് ചെയ്താൽ സീറോ എന്ന് വരും. ഒരു വൺ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ കൊടുക്കാം. ഓക്കെ, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഇത് വെച്ച് നിർത്തിയാൽ മതി. ഈ ഒരു വൺ കിട്ടുന്ന ചെയ്ത് എന്ത് ചെയ്യുക? നിർത്തുക. നിർത്തിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് എഴുതേണ്ടത്?
ഈ ഒരു ഡയറക്ഷനിലാണ് എഴുതേണ്ടത്. ഓക്കെ, ഇതാണ് MSB, മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്ന LSB ആയിരിക്കും ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ന് പറയും. ഓക്കെ, മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ന് പറയുന്നത് ആദ്യം വരേണ്ട ബിറ്റ്. ഓക്കെ, അതാണ് മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ബിറ്റാണ് എന്ത് ചെയ്യണം, നമുക്ക് ആദ്യം ഇതിൽ വരേണ്ടത്. ഇപ്പൊ നമ്മൾ കൺവേർട്ട് ചെയ്തല്ലോ, കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോട്ടം ടു ടോപ്പ് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അവിടെ എഴുതേണ്ടി വരുന്നത്. ഇതാണ് ബോട്ടം, ബോട്ടം ടു ടോപ്പ്. ഓക്കെ, ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇതിവിടെ നിങ്ങൾ എഴുതി വരല്ലേ, തിരിച്ച് മനസ്സിലായോ? മുകളിൽ നിന്ന് താഴോട്ട് എഴുതല്ലേ, താഴെ നിന്ന് മുകളിലോട്ട് പോവുക. ഓക്കെ, കാരണം നമ്മൾ നമ്പർ ഇവിടെ കിടക്കുന്നത് 25, നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് കൗണ്ട് ചെയ്ത് പോകണം. അങ്ങനെയാണ് എഴുതേണ്ടത്. അതായത് ഇപ്പൊ കിട്ടിയ ഈ 25 ഇക്വലന്റ് ബൈനറി എന്ന് പറയുന്നത് ദാറ്റ് വിൽ ബി 110001 2. ഓക്കെ, ഇതാണ് എന്ത് പറയുന്നത്, ഇതിന്റെ ഇക്വലന്റ് ബൈനറി നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ഒരിക്കലും തിരിച്ചെഴുതല് തെറ്റിപ്പോവും. തിരിച്ചെഴുതി കഴിഞ്ഞാൽ ഇത് എങ്ങനെ വരും, ഇങ്ങനെ ആയിരിക്കും വരുന്നത്, 10011. ഇത് വേറെ നമ്പർ ആണ്. ഓക്കെ, ഒരിക്കലും അങ്ങനെ എഴുതല്ലേ, മിസ്റ്റേക്ക് ആണ് കേട്ടോ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ കാൽക്കുലേഷൻ ഒക്കെ റഫ് വർക്ക് അല്ല, ഇത് നിങ്ങളുടെ ആൻസർ കീ ആൻസർ പേപ്പറിനകത്ത് തന്നെ എഴുതുക കേട്ടോ. സൈഡിലൊന്നും എഴുതുക, അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ എഴുതിയിട്ട്, അല്ലെങ്കിൽ പെൻസിലോ എഴുതിയിട്ട് മാസ്റ്റർ അങ്ങനെ ചെയ്യല്ല, ഇത് അവിടെ കാണിക്കണം. ഓക്കെ, കൺവേർഷൻ ചെയ്യുന്ന സമയത്ത് ഏത് കൺവേർഷൻ ആയാലും കൺവേർഷന്റെ സ്റ്റെപ്പ് അവിടെ കറക്റ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ ഒരു ഇത് കൂടി ആരോ കൂടി ഒക്കെ വരയ്ക്കുക കേട്ടോ, ഇവിടെ നമ്മോടൊന്ന് എഴുതുന്ന എന്നൊക്കെ രീതിയിലൊന്ന് വരച്ചു വെക്കുക. അങ്ങനെയൊക്കെ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് 25 ഇക്വൽ 110001 2. ഇനി ഓരോ നമ്പർ കൂടി നമുക്കൊന്ന് ചെയ്തു നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന നമ്പർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് 172 ബേസ് 10. ഓക്കെ, ഇതാണ് മാറ്റാൻ പോകുന്നത്. എന്ത് ചെയ്യണം, ആദ്യം 172 കൊടുക്കുക, ഡിവൈഡ് ചെയ്യുക, 2 വെച്ച് ഡിവൈഡ് ചെയ്യുക, നമുക്കിവിടെ 86 വരും. 86 എന്ന കംപ്ലീറ്റ് ഡിവിഷൻ ആണ്, 0 റിമൈൻഡർ. വീണ്ടും 2 വെച്ച് ചെയ്യുക, 43 വരും. 43 ചെയ്യുന്ന സമയത്തും അതൊന്നും കംപ്ലീറ്റ് ഡിവിഷൻ ആണ്, കംപ്ലീറ്റ് ഡിവിഷൻ ആണ്, അവിടെ നമുക്ക് റിമൈൻഡർ വരുന്നില്ല. നെക്സ്റ്റ് അടുത്ത് വീണ്ടും ഡിവൈഡ് ചെയ്യുക, ഇതിപ്പോൾ നമുക്ക് 3 അല്ലേ ഇവിടെ വന്നിട്ടുള്ളത്, നമുക്ക് റിമൈൻഡർ 21 വരും. ഒരു റിമൈൻഡർ ഉണ്ട്, 1 വരുന്നുണ്ട്. അടുത്ത് വീണ്ടും എന്ത് ചെയ്യുക, 2 ആണ്. വീണ്ടും എന്തുണ്ട്, ഒരു റിമൈൻഡർ ഉണ്ട്. ഓക്കെ, റിമൈൻഡർ വരുന്നുണ്ട്. അടുത്ത് 10 കംപ്ലീറ്റ് ഡിവിഷൻ വരും, 5 0. വീണ്ടും ഡിവൈഡ് ചെയ്യണം കേട്ടോ, 1 കിട്ടുന്നത് ഡിവൈഡ് ചെയ്യണം, 5. അടുത്ത് എന്താണ്, 4 വരും, സോറി 2 അല്ലേ 2 4 വരും, 1 വരുന്നുണ്ട്, 2 1 ആവും. ഓക്കെ, ഇത്രയാണ് വരുന്നത്. നേരത്തെ പോലെ തന്നെ ബോട്ടം ടു ടോപ്പ് ആണ് നമ്മൾ എഴുതിയെടുക്കേണ്ടത്. എടുക്കുന്ന സമയത്ത് എന്താ കിട്ടുന്നത്, ദാറ്റ് ഈസ് 1 0 കൂടി വരുമല്ലോ, 1 × 2 5 2 വരും, 2 × 2, അതായത് 1 × 2 2, റിമൈൻഡർ 0. ഓക്കെ, 2 വന്നു, കറക്റ്റ് ആണല്ലോ, 2 വരും. 1 വരുന്നു, 1 താഴെ നിന്ന് മുകളിലോട്ട് എടുക്കുക, 1 0 1 0. ഓക്കെ, ഈ 0 അടുത്ത് 2 1 വരുന്നുണ്ട്, വീണ്ടും എന്തുണ്ട്, 2 0s ഉണ്ട്. ഓക്കെ, base 2. അപ്പൊ ഇതാണ് എന്ത് പറയുന്നത്, ഇതാണ് നമുക്കിപ്പോ ഈ ഒരു 172 നമ്പറിന്റെ ഇക്വലന്റ് ബൈനറി നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ എഴുതുന്നത് ശ്രദ്ധിക്കണേ കേട്ടോ, ആ സമയത്ത് മിസ്റ്റേക്ക് പറ്റാം. ആ ഒരു 0 കൂടെ അവിടെ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും, കാരണം ഇപ്പോൾ നിങ്ങൾ തിരിച്ചാൽ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി, അങ്ങോട്ട് 1 × 2 2 വരുന്നുണ്ട്, റിമൈൻഡർ വേണമല്ലോ അവിടെ, എന്തായാലും റിമൈൻഡർ നമ്മൾ അവിടെ കൊടുക്കണം. അത് 0 എന്ന് 1 നമുക്ക് റിമൈൻഡർ അവിടെ കാണിക്കണം, കാരണം നമുക്ക് ബൈനറി കൺവേർഷൻ ആണ്, അപ്പോൾ അതിനോട് കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ചെയ്ത് പോകണം. അപ്പോൾ ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഡിവൈഡ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പോൾ ഒരുപാട് വലിയ നമ്പറൊക്കെ ആണെങ്കിൽ എഴുതാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് സൈഡിൽ മൾട്ടിപ്ലിക്കേഷനോ ഇതൊക്കെ ചെയ്ത് എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയ നമ്പേഴ്സ് തരാറുള്ളൂ, ഒരുപാട് വലിയ നമ്പേഴ്സ് ഇങ്ങനെ തരത്തില്ല. ഓക്കെ, നോക്കുക. അപ്പൊ ഇതാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ചെയ്തത് ഡെസിമൽ നമ്പറിനെ ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്തു. ഇനി നെക്സ്റ്റ് നോക്കേണ്ടത് ഒരു ഡെസിമൽ ഫ്രാക്ഷനെ, കേൾക്കുക, ഒരു ഡെസിമൽ ഫ്രാക്ഷൻ എന്ത് ചെയ്യണം, ബൈനറി നമ്പറിലോട്ട്, ഒരു ബൈനറി ഫ്രാക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പൊ അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. ദാറ്റ് ഈസ് കൺവേർഷൻ ഓഫ് ഡെസിമൽ ഫ്രാക്ഷൻ ടു ബൈനറി. ഓക്കെ, ഡെസിമൽ ഫ്രാക്ഷൻ എന്ത് ചെയ്യുക, ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യുക. അപ്പൊ അതിനായിട്ട് ചെയ്യേണ്ടത്, ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ എടുക്കുവാണ്, 25.625 to the base 10. ഓക്കെ,
ഒന്നുകിൽ നിങ്ങൾ ഈ ഒരു എക്സാമ്പിൾസ് എഴുതിയെടുത്ത് പോകുക, അല്ലെങ്കിൽ നമുക്ക് റെക്കോർഡ് ക്ലാസ് വരുന്ന സമയത്ത് ഒന്ന് എഴുതി പഠിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക പറയുന്ന ആ ഒരു ഷോർട്ട് നോട്ടോ അങ്ങനെ എഴുതി പോകുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൺഫ്യൂഷൻ ആക്കണ്ട, ഒന്ന് ചെയ്ത് പോകുക, ഒന്നുകിൽ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ ചെയ്ത് തരാം. ഓക്കെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക റെക്കോർഡ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് നോക്കിയിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമുക്ക് രണ്ട് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം ഇതിനെ. അതായത് നമ്മളിവിടെ എന്ത് ചെയ്യും, ഇതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഒന്ന് 25 എന്നാൽ പ്ലസ് എന്ത് ചെയ്യും 0.625 എന്ന് കൊടുക്കും. ഓക്കെ, 0.625 ഇങ്ങനെയാണ് ചെയ്യണം. ആദ്യം എന്ത് ചെയ്യുക, രണ്ട് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിപ്പോൾ ഒരു ഹോൾ നമ്പർ ആണ്, നമുക്കറിയാം 25 എന്ന് പറയുന്നത് എന്താണ്, ഒരു ഹോൾ നമ്പർ ആണ്. ഇതിന്റെ ബൈനറി ഈക്വൽ നമുക്ക് കണ്ടുപിടിക്കാൻ അറിയാം. എങ്ങനെ ചെയ്യും, സക്സസീവ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, കണ്ടുപിടിക്കും. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചല്ലോ ഇവിടെ 25 1001. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ 25 ഡെസിമൽ ബൈനറി ഈക്വൽ എന്ത് ചെയ്യും കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ 1100 ടു ദ ബേസ് ആണ്. ഓക്കെ, ഇങ്ങനെ എടുക്കുക, ബേസ് ഇവിടെ കൊടുക്കണ്ട, ജസ്റ്റ് എന്ത് ചെയ്യാം എഴുതി വെക്കാം കേട്ടോ, അത് 1100 എന്ന രീതിയിൽ എഴുതി വെക്കാം. അടുത്ത് ഇതിപ്പോൾ ഒന്നാമത്തെ പാർട്ട് നമുക്കായി, നമുക്ക് നേരത്തെ അറിയാനുള്ള കാര്യം തന്നെയാണ്, നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അടുത്ത പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു 0.625 നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇനി അതിനെ കൺവേർട്ട് ചെയ്ത് ബൈനറിയിലോട്ട് മാറ്റണം. അപ്പോൾ നമ്മൾ നേരത്തെ ഹോൾ നമ്പറിനെ ബൈനറിയിലോട്ട് മാറ്റാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്തത്, അവിടെ നമ്മൾ സക്സസീവ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, ഡിവിഷനാണ് ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു പോയിന്റ് നമ്പറാണ്, പോയിന്റ് നമ്പർ ആയതുകൊണ്ട് തന്നെ ഇതിനെ ഇനി ഒരു ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സക്സസീവ് ആയിട്ട് 2 കൊണ്ട് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്ത് പോവുക. അപ്പോൾ ഈ ഒരു ടെക്നിക്കാണ് എപ്പോഴും മനസ്സിൽ വേണ്ടത്. പോയിന്റ് നമ്പർ ആണെങ്കിൽ ഏതാണോ ഒരു ബേസ് വാല്യൂ, ഓക്കെ, പോയിന്റ് നമ്പേഴ്സ് ആണെങ്കിൽ ഏതാണോ ബേസ് വാല്യൂ, ആ ബേസ് വാല്യൂ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, മൾട്ടിപ്ലൈ ചെയ്യും. അതിന് ഹെക്സയിലായ വിധി തന്നെയാണ്, ഏതിലായാലും എന്താണ് ഈ ഒരു മെത്തഡാണ് ഫോളോ ചെയ്യേണ്ടത്. ഹോൾ നമ്പറിനെ ബൈനറി ഒരു ഇതിൽ നിന്ന് മറ്റിലോട്ട് നമ്പർ സിസ്റ്റം മറ്റൊന്ന് മാറ്റാൻ വേണ്ടി സക്സസീവ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് വരും. അപ്പോൾ ഒരു പോയിന്റ് നമ്പർ ഫ്രാക്ഷണൽ നമ്പേഴ്സിനെ അതിനെ ഒരു നമ്പർ സിസ്റ്റത്തിൽ നിന്ന് മറ്റൊന്ന് കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിന് സക്സസീവ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യും ടു ദ ഇൻറ്റു ദ ബേസ്. ഓക്കെ, ദാറ്റ് ഈസ് നമ്പർ അല്ലെങ്കിൽ ഫ്രാക്ഷൻ, നമ്പർ എന്ന് എഴുതുന്ന ഫ്രാക്ഷൻ, ഫ്രാക്ഷൻ ഇൻറ്റു ബേസ് എന്ന് കൊടുക്കാം. ഓക്കെ, ഫ്രാക്ഷൻ ഇൻറ്റു ബേസ് ആണ്. ഇതെന്താണ്, ഇത് നമ്പർ ഡിവൈഡഡ് ബൈ ബേസ്. ഓക്കെ, ഇതാണ് ചെയ്യുന്നത്, റിമൈൻഡർ കളക്ട് ചെയ്ത് വരും, അങ്ങനെ ചെയ്യുക. ഇതെന്താണ് ഫ്രാക്ഷൻ ഇൻറ്റു ബേസ്, നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഇക്വലന്റ് ആയിട്ട് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിനാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു സ്റ്റെപ്പ് ആദ്യം ചെയ്യുക, 0.625 × 2 മൾട്ടിപ്ലൈ ചെയ്യുക. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഇവിടെ ഒരു റിസൾട്ട് കിട്ടും. റിസൾട്ട് ഇപ്പോൾ എനിക്ക് ഇവിടെ കിട്ടുന്നത്, ഞാൻ സിംപ്ലിഫൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് 1.25 എന്നാണ്. അടുത്ത് ഇത് ഇത്രയും ചെയ്ത് തീരത്തില്ല, അടുത്ത് എന്ത് ചെയ്യണം, ഇതിനെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യണം രണ്ടായിട്ട്. അതായത് ഇതിനെ എങ്ങനെ എഴുതാൻ പറ്റും, 1+0.25. ഓക്കെ, 1+0.25. ഇനി എന്ത് ചെയ്യുക, ഈ വണ്ണിനെ ഇവിടെ എടുത്ത് എഴുതുക. ഓക്കെ, ഇവിടെ നമുക്ക് കിട്ടിയില്ല ഒരു വൺ, ഈ വണ്ണിനെ എന്ത് ചെയ്യുക, ഇവിടെ എഴുതുക. അടുത്ത് ഈ 0.25 മാത്രം എന്ത് ചെയ്യണം, ഇവിടെ കൊണ്ടുവരണം. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ 0.25 മാത്രം ഇവിടെ കൊണ്ടുവരിക, അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുക, 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇങ്ങനെ ശരിക്കും 0 എത്തുന്ന വരെ ഈ ഒരു റിമൈൻഡർ വാല്യൂ 0 എത്തുന്നത് എന്നല്ല, നമുക്കിവിടെ പിന്നീട് എന്ത് ചെയ്യണം, ഒരു അടുത്തൊരു ഡിവിഷൻ പോസിബിൾ അല്ലാന്നോ അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ എന്ന സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുക. ഇല്ല, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ചിലത് ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്ന കുറേ സമയം വെക്കോണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, ഒരു 3-ഓ 4-ഓ ബിറ്റ് ആകുന്ന സമയത്ത്, നമ്മൾ സാധാരണ ഇപ്പോൾ നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്യുന്ന സമയത്തും ഈ പോയിന്റിന്റെ വാല്യൂ നമ്മൾ എന്ത് ചെയ്യും, 0.34 1 2 6 7 9 3 ഇങ്ങനെ വെക്കോണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു 3 ഡിജിറ്റ് നമ്മളോട് നിർത്തും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരു 3 ഡിജിറ്റോ 4 ഡിജിറ്റോ ഒക്കെ എത്തുന്ന സമയത്ത് നമുക്ക് അവിടെ എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞില്ല എങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ചെയ്തത് 0.25 × 2 കൊടുത്തു. ഓക്കെ, 0.25 × 2 കൊടുത്തു, ആ സമയത്ത് എനിക്ക് ഇവിടെ കിട്ടിയ എന്താണ്, 0.5 എന്ന് കിട്ടി. 0.5 ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുക, ഇത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എന്താവും, ആ 0.5 + എന്താണ്, 0. ഓക്കെ, 0.5 + 0 ആണ്. അതെന്തില്ല, ഇവിടെ നമുക്ക് ഒരു വാല്യൂ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, അവിടെ വരുന്നില്ല. ഡെസിമലിന്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് എന്ത് ഒരു വാല്യൂ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് കൊടുക്കുക, അതിൻ്റെ ബാലൻസ് അവിടെ 0 ആണ് കൊടുക്കുക. ഓക്കെ, അടുത്ത് വീണ്ടും എന്ത് ചെയ്യണം, നെക്സ്റ്റ് സ്റ്റെപ്പിൽ അടുത്ത് ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ഇപ്പോൾ ഒരു 0.5 കിട്ടി. ഈ 0.5 എന്ത് ചെയ്യണം, 0.5 വീണ്ടും എന്ത് ചെയ്യുക, 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, 0.5 നമ്മളോട് എന്ത് വീണ്ടും 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അടുത്ത് 2 കൊണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് എന്താണ്, 1 എന്ന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് 1.0 എന്ന് എടുക്കാം, സെയിം ആണ്, 1 എന്ന് കൊടുക്കുന്നത് 1.0 എന്ന് സെയിം ആണ്. എന്ത് കിട്ടുന്നുണ്ട്, ദാറ്റ് ഈസ് 1+0 എന്ന് കിട്ടും. ഓക്കെ, 1+0.0 അല്ലെങ്കിൽ 0.0 എന്ന് കിട്ടും. അതായത് നമുക്ക് ഇനി എന്തില്ല, അടുത്ത് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് നമ്പർ ഇല്ല, ഇവിടെ എന്തായി പോയി, അതവിടെ 0 ആയിരിക്കും. നമ്മൾ ഈ ഒരു പോയിന്റ് ഉള്ള വാല്യൂസ് മാത്രമാണ് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ട് വന്നത്, 1-ഓ 0-ഓ അല്ല, ഈ പോയിന്റ് വാല്യൂസ് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ട് ഇരുന്നത്. അപ്പോൾ നമുക്ക് ഇനി എന്തില്ല, ഇവിടെ ഇപ്പോൾ ഈ ഒരു 1 കൊണ്ട് എഴുതണേ, 1 കൊണ്ട് ഇവിടെ എഴുതുക. അപ്പോൾ നമുക്ക് ഇനി ശരിക്കും അടുത്ത് മൾട്ടിപ്ലൈ ചെയ്യാൻ പോയിന്റ് വാല്യൂസ് ഇല്ല, കാരണം ഇവിടെ നമുക്ക് 1 എന്ന് കിട്ടിക്കഴിഞ്ഞു.
ഓക്കെ, ലാസ്റ്റ് നമുക്ക് ഒരു വൺ ഇവിടെ വന്നു, വേറെ ഒരു പോയിന്റ് വാല്യൂസ് നമുക്ക് ഇവിടെ വരുന്നില്ല. ഇങ്ങനത്തെ സ്റ്റെപ്പ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഇങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ആണെങ്കിൽ ഈ സ്റ്റെപ്പ് നമ്മൾ കറക്റ്റ് സ്റ്റോപ്പ് ആകും. നമ്മൾ ഇങ്ങനത്തെ വീണ്ടും കൊടുത്താൽ എന്താ, ആ സീറോ ടു അങ്ങനെ വെക്കോണ്ടിരിക്കത്തുള്ളൂ, സീറോ എന്ന് മാത്രമേ വന്നുകൊണ്ടിരിക്കുള്ളൂ, നമുക്ക് വേറെ വാല്യൂസ് നമുക്ക് ഇവിടെ വരുന്നില്ല. പക്ഷെ ഇതല്ലാതെ ചിലപ്പോൾ സ്റ്റോപ്പ് ആവാതെ നിൽക്കുന്ന കണ്ടീഷൻ വരും. ആ ഒരു സമയം വരുന്നെങ്കിൽ ഒരു ഇതുപോലത്തെ ഒരു മൂന്നോ നാലോ ഡിജിറ്റ് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക, അത്രയും ചെയ്താൽ മതി. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നേരത്തെ എന്ത് ചെയ്തു, താഴെ നിന്ന് മുകളിലോട്ടാണ് എന്ത് ചെയ്ത് കൗണ്ട് ചെയ്ത് പോയത്. ഓക്കെ, ബോട്ടത്തിൽ നിന്നും ടോപ്പിലോട്ട് എന്ത് ചെയ്തു, കൗണ്ട് ചെയ്തു. ഓക്കെ, ബി ടു ടി ചെയ്തു. ഇവിടെ ചെയ്യേണ്ടത് തിരിച്ചാണ്, ടോപ്പിൽ നിന്നും ബോട്ടത്തിലോട്ട്. ഓക്കെ, അപ്പൊ ഇത് വേറെ ഒന്നുമല്ല വരുന്നത്, നമ്മൾ സാധാരണ പോയിന്റ് വാല്യൂസ് ആണെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു ഡെസിമൽ പോയിന്റിന്റെ ഇപ്പുറത്ത് നമ്മൾ എന്ത് ചെയ്യും, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലോട്ട് നീക്കി പോകുമായിരുന്നു. തിരിച്ചെങ്ങനെയാണ്, പോയിന്റ് ഇപ്പുറത്താണെങ്കിൽ റൈറ്റിൽ നിന്നും ലെഫ്റ്റിൽ നിന്ന് എന്ത് ചെയ്യും, ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് പോകും. അപ്പൊ അതൊരു മെത്തേഡ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിപ്പോ നമുക്ക് സക്സസീവ് ചെയ്ത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താണ് വന്നത്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ടോപ്പിൽ നിന്നും ഓക്കെ ടോപ്പിൽ നിന്നും ബോട്ടത്തിലോട്ട് എന്ത് ചെയ്യുക, നമ്പേഴ്സ് കളക്ട് ചെയ്യുക. ഇപ്പൊ ഇവിടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, കാരണം വൺ നോട്ട് വൺ ആണ് വരുന്നത്. തിരിച്ചെടുത്താലും എങ്ങനെ എടുത്താലും വൺ വൺ സീറോ വൺ ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ വേറൊരു പ്രോബ്ലം കൂടി ചെയ്യുന്ന സമയത്ത് അത് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇത് എന്ത് ചെയ്തു, ഈ പോയിന്റ് ടു ഫൈവ് എന്ന് പറയുന്നതിന്റെ ഇക്വലന്റ്, അതായത് പോയിന്റ് സിക്സ് ടു ഫൈവ് എന്ന് പറയുന്ന ആ ഒരു ബൈനറി നമ്പറിന്റെ, സോറി ഡെസിമൽ നമ്പറിന്റെ ഇക്വലന്റ് എന്ന് പറയുന്ന ബൈനറി നമ്പർ എന്താണ്, അതവിടെ വൺ സീറോ വൺ പോയിന്റ് വൺ സീറോ വൺ ബേസ് ടു ആണ്. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, ഒരു ഫ്രാക്ഷനെ അല്ലെങ്കിൽ ഒരു ഡെസിമൽ ഫ്രാക്ഷനെ ഇതിലോട്ട് മാറ്റുന്നത്, ബൈനറിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. എന്ത് ചെയ്യണം, മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് പോവുക. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ചെയ്യുന്ന പോയിന്റ് വാല്യൂ പ്രത്യേകം ഹോൾ നമ്പർ പ്രത്യേകം മാറ്റുക. ഹോൾ നമ്പറിൽ എപ്പോഴും വരുന്ന വണ്ണോ സീറോസ് ആയിരിക്കും. ആ വണ്ണും സീറോസ് എന്ത് ചെയ്യുക, അവിടെ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അത് കളക്ട് ചെയ്ത് സൈഡിൽ എഴുതുക. എഴുതിയിട്ട് അതിനെ ടോപ്പ് ടു ബോട്ടം ആയിട്ട് നമ്പേഴ്സ് കളക്ട് ചെയ്ത് അതിനെ വാല്യൂ ഇടുക. അപ്പൊ ഇതിപ്പോ നമുക്ക് രണ്ടായിട്ട് കിടക്കുന്നത്, നമുക്ക് ട്വന്റി ഫൈവിന്റെ നമുക്ക് ഈ ഒരു നമ്പർ കിട്ടി, അടുത്ത് എന്ത് ചെയ്തു, പോയിന്റ് സിക്സ്റ്റി ഫൈവ് കിട്ടി. ഇനി എന്ത് ചെയ്താൽ മതി, രണ്ടിനെ കൂടി ഒന്നിച്ചാക്കിയാൽ മതി. ഇത് എന്ത് ചെയ്യണം, ഇവിടുത്തെ ഈ നമ്പർ വൺ വൺ സീറോ സീറോ വൺ, ഇതെന്താണ് പോയിന്റ് വൺ സീറോ വൺ. ഓക്കെ, ഇത്രയും ചെയ്ത് നമുക്ക് എന്ത് കിട്ടും, ഈ ഒരു നമ്പർ ബേസ് ടു. ഇത്രയും ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു നമ്പേഴ്സ് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ഡെസിമൽ ഫ്രാക്ഷനെ ബൈനറി ഫ്രാക്ഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ട പ്രൊസീജിയർ. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് മനസ്സിലായില്ല, അതായത് നമുക്കിപ്പോൾ ഒരു ഹോൾ നമ്പർ പോയിന്റ് വാല്യൂ ട്വന്റി ഫൈവ് പോയിന്റ് സിക്സ് ടു ഫൈവ് എന്നോ തേർട്ടി സിക്സ് പോയിന്റ് എയ്റ്റ് ഫൈവ് എന്നൊക്കെ നമ്പർ വന്നു കഴിഞ്ഞാൽ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക, ഫ്രാക്ഷൻ എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക, മറ്റേ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്ത് എടുക്കുക. അത് മനസ്സിലായില്ല, എങ്ങനെ ആഡ് അപ്പ് ചെയ്ത് എടുക്കുന്നതിനെ കുറിച്ചിട്ട്. നമുക്ക് ഇനി ഇതിൽ ഒരു ഫ്രാക്ഷൻ നമ്പർ മാത്രം നോക്കാം. ഓക്കെ, ഒരു ഫ്രാക്ഷൻ നമ്പർ മാത്രം നോക്കാം, ദാറ്റ് ഇസ് പോയിന്റ് എയ്റ്റ് വൺ ടു ഫൈവ്. ഈ ഒരു നമ്പർ ഞാൻ എന്ത് ചെയ്യുവാണ്, കൺവേർട്ട് ചെയ്യുവാണ്, പോയിന്റ് എയ്റ്റ് വൺ ടു ഫൈവ്. അപ്പൊ ഇതിനെ ഞാൻ ഇതിനെ കൺവേർട്ടിങ് ടു ഇക്വലന്റ് ബൈനറി നമ്പർ. ഓക്കെ, ബൈനറി ഇക്വലന്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, കൺവേർട്ട് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല, പോയിന്റ് എയ്റ്റ് വൺ ടു ഫൈവ് എന്ത് ചെയ്യുക, അതിന്റെ ബേസ് വാല്യൂ ഉണ്ട്, മൾട്ടിപ്ലൈ ചെയ്യുക. നമുക്ക് ഏതിലാണ് കൺവേർട്ട് ചെയ്യണം, അതിന്റെ ബേസ് വാല്യൂ ഉണ്ട്. ഇവിടെ എനിക്ക് കിട്ടിയ ഉത്തരം എന്ന് പറയുന്നത് വൺ പോയിന്റ് സിക്സ് ടു ഫൈവ് ആണ്. ഓക്കെ, നിങ്ങൾ രണ്ടൊന്നും പ്രോബ്ലംസ് എടുത്ത് ചെയ്ത് നോക്കുക, ചെയ്ത് കിട്ടിയില്ല എന്നെ അടുത്ത് പറയുക, പറഞ്ഞുതരാം ഒന്നുകൂടി കേട്ടോ. വൺ പോയിന്റ് സിക്സ് ടു ഫൈവ് ചെയ്തു, അടുത്ത് എന്ത് ചെയ്യണം, അതിനെ സ്പ്ലിറ്റ് ചെയ്യണം, വൺ പ്ലസ് പോയിന്റ് സിക്സ് ടു ഫൈവ്. ഓക്കെ, അപ്പോൾ വണ്ണ് നമ്മുടെ അവിടുത്തെ ബാലൻസ് ആണ്, വണ്ണ് എന്ത് ചെയ്യണം, ഇവിടെ എടുത്ത് മാറ്റി എഴുതിയിരിക്കാം. ഓക്കെ, വണ്ണ് മാറ്റുക. അടുത്ത് വീണ്ടും പോയിന്റ് സിക്സ് ടു ഫൈവിനെ വീണ്ടും എന്ത് ചെയ്യണം, ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് പോകുന്നതുകൊണ്ട് നമുക്കിവിടെ വേറെ നമ്പേഴ്സ് അവിടെ വരില്ല. ഓക്കെ, ഇവിടെ നമുക്ക് ത്രീ ഓ സിക്സോ അങ്ങനെ ഒരിക്കലും വരത്തില്ല, ത്രീ പോയിന്റ് സിക്സ് ഫൈവ് അങ്ങനെ വരില്ല. ഓക്കെ, അതവിടെ കറക്റ്റ് ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, ടു കൊണ്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് വണ്ണും സീറോസ് മാത്രമേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. ഓക്കെ, ആ ഒരു കാര്യം അറിയാം. വിച്ച് വിൽ ബി ഈക്വൽ ടു, ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് വൺ പോയിന്റ് ടു ഫൈവ് എന്നാണ് വരുന്നത്. ഓക്കെ, വൺ പോയിന്റ് ടു ഫൈവ്, ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്യാം, പോയിന്റ് ടു ഫൈവ് പ്ലസ് വൺ. ഓക്കെ, വൺ പോയിന്റ് ടു ഫൈവ്, ഇവിടെ നമുക്ക് എന്ത് കിട്ടി, വൺ റിമൈൻഡർ വന്നു. ഇനി എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് തന്നെ അടുത്ത് പോയിന്റ് ടു ഫൈവ് എടുക്കുക, പോയിന്റ് ടു ഫൈവ് ഇൻറ്റു ടു. ഓക്കെ, പോയിന്റ് ടു ഫൈവ് ഇൻറ്റു ടു ചെയ്യുന്നു, ഇറ്റ് വിൽ ബി ഈക്വൽ ടു പോയിന്റ് ഫൈവ് വരും, ഇറ്റ് ഇസ് ഈക്വൽ ടു പോയിന്റ് ഫൈവ് പ്ലസ് സീറോ എന്ന് കൊടുക്കുക. ഇവിടെ എന്ത് ചെയ്യും, സീറോ വരും. നെക്സ്റ്റ് അടുത്ത് എന്ത് ചെയ്യണം, അടുത്ത് വീണ്ടും പോയിന്റ് ഫൈവ് കൊടുക്കുക ഇൻറ്റു ടു, വിച്ച് ഇസ് ഈക്വൽ ടു വൺ എന്ന് വരും, ഇറ്റ് വിൽ ബി ഈക്വൽ ടു സീറോ പോയിന്റ് സീറോ പ്ലസ് വൺ വരും. റിമൈൻഡർ എന്ത് ചെയ്യുക, വൺ ആയിരിക്കും വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്പേഴ്സ് കളക്ട് ചെയ്യേണ്ടത് മുകളിൽ നിന്ന് താഴോട്ടാണ്. ഓക്കെ, മുകളിൽ നിന്ന് ടോപ്പ് ടു ബോട്ടം നമ്പേഴ്സ് ഇവിടെ വൺ വൺ സീറോ വൺ. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്പറിൻ്റെ ഇക്വലന്റ് ബൈനറി നമ്പർ എന്ന് പറയുന്നത് എന്താണ്, ദാറ്റ് ഈസ് ഈക്വൽ ടു വൺ വൺ സീറോ വൺ, വൺ വൺ സീറോ വൺ ടു ദ ബേസ് ടു. ഓക്കെ, പോയിന്റ് ഇവിടെ ഉണ്ട് കേട്ടോ, പോയിന്റ് അത് മറക്കല്ലേ, പോയിന്റ് ഇതാണ് കൺവേർഷൻ എന്ന് പറയുന്നത്.
അപ്പൊ ഇതുപോലത്തെ ഒന്ന് രണ്ട് നമ്പർ ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്തു നോക്കുക. ഈ ഒരു സക്സസീവ് ആയിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യും, ലാസ്റ്റ് സീറോ വരും. ഓക്കെ, നമുക്ക് ശരിക്കും അതൊരു ഹെക്സാഡെസിമൽ നമ്പേഴ്സിലൊക്കെ ചെയ്യുന്ന സമയത്താണ് സീറോ വരാതെ വീണ്ടും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നമുക്ക് ടു വെച്ച് ചെയ്യുന്നതുകൊണ്ട് സാധാരണ ഗതി എന്ത് ചെയ്യും, സീറോ എത്തും. ഓക്കെ, ഇതാ ഇല്ല നമുക്ക് പെട്ടെന്നൊന്നും എത്തിയില്ല, എന്ത് ചെയ്താൽ മതി, ഒരു ഒന്നോ രണ്ടോ നമ്പേഴ്സ് വരുന്ന സമയത്ത്, ഒരു വൺ ടു ത്രീ ഒരു ഫോർ നമ്പേഴ്സ് വരുന്ന സമയത്ത്, ഫോർ നമ്പേഴ്സ് എത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, ചെയ്ത് എത്തിക്കഴിഞ്ഞ് വരും, പക്ഷെ ഒരുപാട് സമയം എടുക്കുന്നത് എന്ത് ചെയ്യുക, ഒരു രണ്ടോ മൂന്നോ നമ്പേഴ്സ് എത്തുന്ന സമയത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, അങ്ങനെ ചെയ്താൽ മതി. ഇതാണ് ഈ ഒരു ഡെസിമൽ ഫ്രാക്ഷൻ ടു ബൈനറി ഫ്രാക്ഷൻ കൺവേർഷൻ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ഒരു ഡെസിമൽ നമ്പറിനെ എങ്ങനെ ഹെക്സാഡെസിമൽ നമ്പറിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, ഡെസിമൽ ടു ഹെക്സ. ഓക്കെ, നമ്മൾ പറഞ്ഞു ഹെക്സാഡെസിമൽ നമ്പർ സിസ്റ്റത്തിൽ സീറോ മുതൽ ഒൻപത് വരെ അതുപോലെ വരുന്നുണ്ട്, ബാക്കി ടെണ്ണ് ലെവൻ മാറ്റി എഴുതാം. ഓക്കെ, ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ. ഓക്കെ, ഇത്രയും നമ്പേഴ്സിന് പേര് നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്, നമ്മളൊരു ആൽഫബെറ്റ്സ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് സാധാരണ ഗതിയിൽ യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞ ആൽഫബെറ്റ് ടെന്നിന് പേര് നമ്മൾ എന്ത് കൊടുക്കും, എ എന്ന് കൊടുക്കും, ലെവൻ എന്ന് വെച്ചാൽ ബി ആണ്, ട്വൽവ് സി, തേർട്ടീൻ ഡി, ഫോർട്ടീൻ ഇ, ആൻഡ് ഫിഫ്റ്റീൻ എന്താണ്, ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് എഫ് ആണ്. അടുത്ത് വീണ്ടും വരുന്ന നമ്പേഴ്സ് അടുത്ത് നമുക്ക് വീണ്ടും വൺ സീറോ അങ്ങനെ പോകും. ഓക്കെ, എഫ് കഴിഞ്ഞെടുത്ത് വീണ്ടും വൺ സീറോ വൺ വൺ അങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ഇത്രയും നമ്പേഴ്സ് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഹെക്സ നമ്പർ എന്തായാലും അറിഞ്ഞിരിക്കണം, ഈ ഒരു കൺവേർഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്രയും നമ്പേഴ്സും ഇതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റും, വേറെ ടെക്കൊന്നും ഇല്ല, ഇത് കാണാതെ പഠിച്ചേ പറ്റൂ കേട്ടോ. അപ്പോൾ സീറോ മുതൽ ഒൻപത് വരെ അതേപോലെ വരുന്നുണ്ട്, ബാക്കി ടെൻ മുതൽ ഫിഫ്റ്റീൻ വരെ എ ടു എഫ് ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഒരു ഹെക്സ നമ്പറിന്റെ ഹെക്സ നമ്പർ എന്ന് പറയുമ്പോൾ അതിന്റെ ബേസ് വാല്യൂ എന്താണ്, സിക്സ്റ്റീൻ ആണ്. ഓക്കെ, സിക്സ്റ്റീൻ ആണ് അതിന്റെ ബേസ് എന്ന് പറയുന്നത്. ഒരു നമ്പറിനെ ഒരു ഡെസിമൽ നമ്പർ ആയിരുന്നു, ഇപ്പൊ അറുന്നൂറ്റി അൻപത് എന്ന ഡെസിമൽ നമ്പർ ഞാൻ എടുക്കുവാണ് ടു ദ ബേസ് ടെൻ. ഇതിന് എന്ത് ചെയ്യുക, ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സ നമ്പറിലോട്ട് കൺവേർട്ട് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ കൺവേർഷൻ എന്ന് പറയുന്നത് നമുക്കിപ്പോ ഡിവിഷൻ തന്നെയാണ്, വേറൊരു മെത്തേഡ് ഇല്ല, നമുക്ക് സാധാരണ രീതിയിൽ എന്താണ് ഡിവിഷൻ തന്നെയാണ് ചെയ്യുന്നത്. കൺവേർഷൻ ഹോൾ നമ്പറിനെ കൺവേർട്ട് ചെയ്യും, ഡിവിഷൻ ചെയ്യും, ഫ്രാക്ഷണൽ നമ്പറിനെ കൺവേർട്ട് ചെയ്യുന്നത് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യും, അത്ര മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, നമ്പേഴ്സ് ബേസ് മാറുന്നതേ ഉള്ളൂ, ടെക്നിക് എല്ലാത്തിലും സെയിം തന്നെയാണ്. ബേസ് മാറുന്നു, ടെക്നിക് എല്ലാത്തിലും എന്താണ് സെയിം തന്നെയാണ്, വേറൊരു മാറ്റവും വരുന്നില്ല. ഇതിൽ നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പൊ അറുന്നൂറ്റി അൻപത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നോർമലി നമുക്ക് സാധാരണ ഡിവിഷൻ നോക്കി നോക്കാം, ഇപ്പൊ അറുന്നൂറ്റി അൻപത് കൊടുക്കുന്നു, പതിനാറ് വെച്ച് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കാൽക്കുലേറ്റർ യൂസ് ചെയ്യുക, ഞാനിപ്പോൾ ചെയ്ത് വെച്ചിരുന്ന കണക്കാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഓക്കെ, അല്ല മനക്കണക്ക് ചെയ്യുന്നതല്ല, എന്ത് ചെയ്യുക, കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് ചെയ്ത് നോക്കുക, അല്ലാതെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേറെ വഴിയില്ല. ഓക്കെ, കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യുമ്പോൾ സിക്സ്റ്റീൻ ഇൻറ്റു ഫോർട്ടി ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും, അറുന്നൂറ്റി നാൽപ്പത് വരും. ഓക്കെ, സിക്സ്റ്റീൻ ഇൻറ്റു ഫോർട്ടി എന്ന് പറയുന്ന സിക്സ് ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടീൻ ആണ്. ബാലൻസ് എന്താണ് വരുന്നത്, ബാലൻസ് നമുക്ക് അവിടെ ടെൻ വരും. അപ്പോൾ ഈ ബാലൻസ് ആണ്, ഇപ്പോൾ നമുക്കിവിടെ റിമൈൻഡർ ഉണ്ടല്ലോ, നമുക്ക് നേരത്തെ അത് വണ്ണിലോട് കൊണ്ടെത്തിക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ സീറോ വണ്ണ് നമുക്ക് കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണ്ട, വേറെ ഒന്നും പോകണ്ട, ഈ ടെൻ കിട്ടുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, കാരണം നമുക്കിപ്പോൾ പറഞ്ഞ നമ്പേഴ്സിൽ നമ്മുടെ ഈ ഒരു ഹെക്സാഡെസിമൽ നമ്പേഴ്സിനകത്ത് ടെൻ ഫിഫ്റ്റീൻ വരെ നമ്പേഴ്സ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യാം, സക്സസീവ് ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല, ടെൻ എത്തുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അതവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെയും ഡിവൈഡ് ചെയ്താലും നമുക്ക് പോയിന്റ് വാല്യൂസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ ടെൻ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. അടുത്ത് ടെന്നു വെച്ച് എന്ത് ചെയ്യാണ്, ഇതിന്റെ നമ്പറാണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത്. ഓക്കെ, ഈ ഒരു വാല്യൂ. അപ്പോൾ ഇതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സാഡെസിമൽ നമ്പർ എന്ത് ചെയ്യുക, ഇവിടെ നോട്ട് ചെയ്യുക. അപ്പോൾ ടെൻ എന്ന് പറയുന്നത് ഹെക്സാഡെസിമലിൽ എന്താണ്, ഹെക്സാഡെസിമലിൽ ടെൻ എന്ന് പറയുന്നത് എ ആണ്. ഓക്കെ, എ അവിടെ നോട്ട് ചെയ്തു. അടുത്ത് ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് റിമൈൻഡർ വാല്യൂ വന്നു. ഓക്കെ, ഫോർട്ടീൻ വന്നു, റിമൈൻഡർ അല്ല പോർഷൻ വാല്യൂ വന്നു, ഫോർട്ടീൻ വന്നു. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത് എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഫോർട്ടീൻ എന്ത് ചെയ്യുക, അടുത്ത് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഫോർട്ടീനെ സിക്സ്റ്റീൻ വെച്ച് എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. ഇവിടെ സിക്സ്റ്റീൻ വെച്ച് ഡിവൈഡ് ചെയ്തു, ഫോർട്ടീൻ സിക്സ്റ്റീൻ വെച്ച് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ടു ടൈംസ് തേർട്ടി ടു വരും. ഓക്കെ, ടു ടൈംസ് തേർട്ടി ടു വരും, എന്താണ് എയ്റ്റ് വരും. ഓക്കെ, അടുത്ത് എന്ത് ചെയ്യുക, ഇതാണ് ഇവിടുത്തെ റിമൈൻഡർ വാല്യൂ. എയ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ നോട്ട് ചെയ്യുക. നമ്മൾ നേരത്തെ ഡിവൈഡ് ചെയ്ത് പോയ സമയത്ത് അവിടെ ടു വെച്ച് ചെയ്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, സീറോയും വണ്ണും നോട്ട് ചെയ്ത് പോയവരെ ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ വരുന്ന നമ്പേഴ്സ്, അതിലിപ്പോൾ കിട്ടുന്ന ടെന്നോ ഫിഫ്റ്റീനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ടെന്നോ ഫിഫ്റ്റീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ അതിൻ്റെ ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സാഡെസിമൽ നമ്പർ നോട്ട് ചെയ്യണം, അത്ര മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇപ്പോൾ എയ്റ്റ് ആണ്, എയ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സീറോ ടു നയനിൽ വരുന്നതാണ്, അത് എന്ത് ചെയ്യണം, നമുക്ക് എയ്റ്റ് എന്ന് തന്നെ കൊടുക്കാൻ പറ്റും. ഓക്കെ, എയ്റ്റ് എന്ന് കൊടുത്തു. അടുത്ത് വന്ന് എന്താണ് ഇവിടുത്തെ കോഷൻ്റെ, നമുക്കവിടെ സിക്സ്റ്റീൻ വാല്യൂ ആണ് വന്നത്, ഓ സോറി ടു ആണ് വന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിക്സ്റ്റീൻ ടു വെച്ച് ഡിവൈഡ് ചെയ്യാം, നോക്കുക എന്ത് ചെയ്യും, സീറോയിലേ വരത്തുള്ളൂ, അത് നമുക്ക് ടു തന്നെ വരും. ആ ടു നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എഴുതാം, നമുക്ക് പിന്നെ ഡിവിഷൻ പോസിബിൾ അല്ല, അതുകൊണ്ട് എന്ത് ചെയ്യണം, ടു തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ടു ആയിരിക്കും വരുന്നത്. അപ്പോൾ ടു എന്ത് ചെയ്യുക, ഇവിടെ നോട്ട് ചെയ്യുക. ഓക്കെ, ടു നോട്ട് ചെയ്തു. അപ്പോൾ നേരത്തെ പോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് ഡിവിഷനാണ് ചെയ്ത്, ഡിവിഷൻ ചെയ്യുന്ന സമയത്ത് എം എസ് ഡി വാല്യൂ ഇതാണ് മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ന് പറയുന്ന ഇതാണ്.
ഇതെന്താണ്? ഇതാണ് LSB വാല്യൂ. ഓക്കെ, അതായത് ബോട്ടം ടു ടോപ്പ്, ഡിവിഷൻ ചെയ്യുന്നെങ്കിൽ താഴെ നിന്ന് മുകളിലോട്ട്, മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ എന്താണ് മുകളിൽ നിന്ന് താഴോട്ട്. ഓക്കെ, ആ ഒരു കാര്യം ഓർക്കുക. ഡിവിഷൻ എങ്ങനെ താഴെ നിന്ന് മുകളിലോട്ട് ചെയ്തു നമ്മൾ ആഡ് ചെയ്യും, മറ്റേ റിവേഴ്സ് ആയിരിക്കും. അപ്പൊ ഇത് നമുക്ക് 650 ആണ് നമ്മൾ എടുത്ത്, 650 which is equal to എന്താണ് 2 ഉണ്ട്, 2 8a. ഓക്കെ, 2a to the base 60. നിങ്ങൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്യണമെന്നില്ല, തിരിച്ച് ചെയ്ത് ഇങ്ങനെ ചെയ്ത് നോക്കിയാലും മതി. ഓക്കെ, നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ ചെയ്താലും മതി. 650 നമ്മൾ എന്ത് ചെയ്യുന്നു, 16, ഇവിടെ എന്ത് വരും, 40 വരും. ഇവിടെ ഒരു ബാലൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ബാലൻസ് നമുക്ക് അവിടെ ഒരു 10 വരുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് പോയാലും മതി. ഓക്കെ, അടുത്ത് വീണ്ടും 16, 2, 8 ബാലൻസ് വരും. ഓക്കെ, ഓക്കെ, ഇനി ഡിവിഷൻ ചെയ്യണ്ടല്ലോ, ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത് ഡിവിഷൻ മനസ്സിലാക്കാനാണ് അങ്ങനെ എഴുതിയത്, ഇങ്ങനെയും ചെയ്യാം. ഓക്കെ, എന്ത് ചെയ്യാം, ഇവിടെ 2 ഉണ്ട്, ഇവിടെ നിന്ന് മുകളിലോട്ട് കൗണ്ട് ചെയ്തെടുക്കണം. ഓക്കെ, 2, 8, 10 വരെ എ എന്ന് കൊടുക്കണം. ഓക്കെ, അതായത് 2, 8 എന്ന് വരും. ഓക്കെ, ഇതാണ് ആ ഒരു ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സാഡെസിമൽ നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ദാറ്റ് ഈസ് വി ആർ കൺവേർട്ടിംഗ് 188 to the base 10. ഓക്കെ, 2 എന്താണ് ഹെക്സാഡെസിമൽ. ഓക്കെ, ഹെക്സാഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്തു. അപ്പോൾ 188 ഉണ്ട്, 16 വെച്ച് ഡിവൈഡ് ചെയ്യുക. 11 times ചെയ്യുന്ന സമയത്ത് വരും, 11 times ചെയ്യുമ്പോൾ നമുക്ക് ബാലൻസ് അവിടെ 12 ആണ് വരുന്നത്. ഓക്കെ, അടുത്ത് വീണ്ടും തന്നെ ഡിവൈഡ് ചെയ്യുക, നമുക്ക് പോസിബിൾ അല്ല. ഓക്കെ, ബാക്കി നമുക്ക് ഡിവിഷൻ പോസിബിൾ അല്ല, എന്ത് ചെയ്യണ്ട, ഡിവിഷൻ നമ്മൾ കൊടുക്കേണ്ട 11, 12 എന്ത് ചെയ്താൽ മതി, അവിടെ നോട്ട് ചെയ്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ 0 കൊടുത്തിട്ട് അവിടെ എന്ത് ചെയ്യുക, 11 എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ 11, 12 ആണ് വരുന്നത്. അപ്പോൾ 11, 12 എന്ന് പറഞ്ഞാൽ 11 എന്ന് വെച്ചാൽ എന്താണ്, 11 എന്ന് പറയുന്നത് ബി ആണ്, 12 സി യു ആണ്. അപ്പോൾ ഇതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സാഡെസിമൽ നമ്പർ എന്താണ്, ദാറ്റ് ഈസ് ബി സി. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത് ചെയ്യുന്നത് കൺവേർഷൻ ചെയ്യുന്നത്. വേറെ എന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക, ഡിവൈഡ് ചെയ്തിട്ട് MSD നിന്ന് LSDയിലോട്ട് എന്ത് ചെയ്യുക, LSDയിലോട്ട് കൊടുക്കുക. ഓക്കെ, അതായത് ടോപ്പിൽ നിന്ന്, സോറി, ബോട്ടത്തിൽ നിന്ന് ടോപ്പിലോട്ടാണ് എന്ത് ചെയ്യുന്നത്, കൗണ്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഓക്കെ കേട്ടോ, ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ഇത് ഡെസിമൽ നമ്പറിനെ ഹെക്സയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട്. ഇനി ഫ്രാക്ഷൻ്റെ കേസ് നോക്കാം, ഒരു ഡെസിമൽ ഫ്രാക്ഷൻ തന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഹെക്സാ ഡെസിമലിലോട്ട് തന്നെ ചെയ്യുന്ന എന്താണ്, ഡെസിമൽ ഫ്രാക്ഷനാണ്. അപ്പോൾ ഞാൻ എടുത്ത ഒരു വാല്യൂ എന്ന് പറയുന്ന ഫ്രാക്ഷൻ വാല്യൂ, ദാറ്റ് ഈസ് 0.7234 to the base 10. ഓക്കെ, അപ്പോൾ ഇതിനെ എനിക്ക് എന്തിലോട്ട് കൺവേർട്ട് ചെയ്യണം, ഈ ഒരു നമ്പറിനെ എനിക്ക് base 16 കൺവേർട്ട് ചെയ്യണം. ഓക്കെ, ഇവിടെ നമുക്ക് നേരത്തെ പോലെ തന്നെ കൺവേർഷൻ, ഒരു ഫ്രാക്ഷൻ നമ്പർ ആണെങ്കിൽ അതിനെ ഡെസിമലിലോ, സോറി, ഡെസിമൽ ഫ്രാക്ഷനെ ഒരു ഹെക്സാ ഡെസിമൽ ഫ്രാക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, അതിനെ സക്സസീവ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എന്തിനെ കൊണ്ട്, ബേസ് കൊണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ടോപ്പിൽ നിന്ന് ബോട്ടത്തിലോട്ട് എന്ത് ചെയ്യുക, കൗണ്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ എടുക്കുന്ന നമ്പർ 0.7234 ആണ്, 7234. അപ്പോൾ ഇത് ചെയ്യുന്ന സമയം നമുക്ക് വേറെ നമ്പേഴ്സ്, നേരത്തെ എനിക്ക് ചെയ്തപ്പോൾ base 2 ചെയ്ത സമയം നിങ്ങൾ കണ്ടു കാണാം, 1 ഉം 0 ഉം മാത്രമേ വന്നുള്ളൂ, നമ്മൾ 1 ഉം 0 ഉം മാറ്റി മാറ്റി എഴുതി കൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയം നമുക്ക് വേറെ നമ്പേഴ്സ് വരും, നമുക്ക് ആ നമ്പേഴ്സ് ഉൾപ്പെടുത്താം. കാരണം നമുക്കറിയാം നമുക്ക് ഈ ഒരു എക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റത്തിനകത്ത് 0 to 9 വരെ ഉണ്ട്, അടുത്ത എന്തെങ്കിലും 10 മുതൽ 15 വരെ നമുക്ക് ആൽഫബെറ്റ്സ് നമ്മളോട് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും നമ്പേഴ്സ് കൂടി ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇൻറ്റു എന്ത് ചെയ്യുക, 16 ചെയ്യുക. നമുക്ക് ഈ നമ്പറിനെ നമുക്ക് ഇൻറ്റു 16 ചെയ്യുക. 16 ചെയ്തിട്ട് ആൻസർ കിട്ടും, കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുമ്പോൾ 11.5744. ഓക്കെ, 11.5744 എന്ന് കിട്ടുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനെ ഇങ്ങനെ എഴുതാമല്ലോ, ഈ ബോക്സ് എന്ന് വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ ഇപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് വരച്ച് കാണിക്കുന്നത്, നിങ്ങൾക്ക് അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് എഴുതി പോകാം കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് 11.5744, അത് നമുക്ക് 11 എന്ത് ചെയ്യാം, റിമൈൻഡർ ആയിട്ട് അവിടെ എടുക്കാം. ഓക്കെ, ബാലൻസ് ആയിട്ട് 11 എടുത്തു. അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പിൽ ഇവിടെ നിന്ന് ഈ നമ്മളെടുത്ത പോയിന്റ് വാല്യൂ ഉണ്ട്, പോയിന്റ് വാല്യൂസ് നമ്മൾ എന്തെങ്കിലും എപ്പോഴും മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. ഓക്കെ, അതൊക്കെ എനിക്കൊരു വാല്യൂ എടുക്കുന്നുണ്ട്, 0.5744 × 16. ഓക്കെ, 0.5744 × 16 വിച്ച് വിൽ ബി ഈക്വൽ ടു, ഈ ഒരു സമയത്തോട് കിട്ടുന്ന 9.1904 എന്നാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം 9.19, ഇനി എന്ത് ചെയ്യണം, ഇതിനടുത്ത് സ്പ്ലിറ്റ് ചെയ്യുക. എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും, 9+0.1904 എന്ന് സ്പ്ലിറ്റ് ചെയ്തു. അടുത്ത് എന്ത് ചെയ്യുക, ഇതിൽ കിട്ടിയ 9 ഉണ്ടല്ലോ, ഈ 9 ഇവിടെ എടുത്ത് എഴുതുക. ഓക്കെ, ഇപ്പം നിങ്ങൾ വേറെ ഒന്നും ചെയ്യണമെങ്കിൽ എഴുതി പോയാൽ മതി, ആദ്യം എഴുതി പോകും, കംപ്ലീറ്റ് ആയിട്ട് എഴുതി തീർന്നതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. ഓക്കെ, 9 എന്ന് കിട്ടി. അടുത്ത 9 എന്ത് ചെയ്യും, 9 നമ്മളോട് കീപ്പ് ചെയ്യും, ബാക്കിയുള്ള വാല്യൂസ് എന്താണ്, 0.1904 ആണ്. ഇതിനെ വീണ്ടും എന്ത് ചെയ്യണം, 16 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അപ്പോൾ നമുക്കൊരു റിസൾട്ട് കിട്ടും, അതോടെ കിട്ടുന്ന 3.04
സിക്സ് ഫോർ എന്നാണ്. ഓക്കെ കിട്ടി. ഇതിൽ നിന്ന് അടുത്ത് എന്ത് ചെയ്യണം, സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്, ത്രീ പ്ലസ് സീറോ പോയിന്റ് സീറോ ഫോർ സിക്സ് ഫോർ എന്നാണ് കിട്ടുന്നത്. അടുത്ത് എന്ത് ചെയ്യുക, ത്രീ ഇവിടെ കീപ്പ് ചെയ്യുക. ബാക്കിയുള്ള ആൻസർ എന്താണ് ബാക്കിയോടെ വരുന്നത്, ദാറ്റ് ഇസ് വി ആർ ഗെറ്റിംഗ് സീറോ പോയിന്റ് സീറോ ഫോർ സിക്സ് ഫോർ എന്ന് കിട്ടും. ഓക്കെ ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്യുക. ഓക്കെ അപ്പോൾ ആ ഒരു സമയത്ത് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ദാറ്റ് ഇസ് വി ആർ ഗെറ്റിംഗ് സീറോ പോയിന്റ് സെവൻ ഫോർ ടു ഫോർ എന്നായിരിക്കും. ഓക്കെ സീറോ പോയിന്റ് സെവൻ ഫോർ ടു ഫോർ. ഇവിടെ ഇപ്പോൾ നമുക്ക് ചെയ്ത സമയത്ത് എന്ത് ചെയ്തു, സീറോ വന്നു കണ്ടോ, സീറോ സീറോ പോയിന്റ് സീറോ ഫോർ ടു ഫോർ എന്ന് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ സീറോ വന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത് നമ്മൾ അടുത്ത് ചെയ്യണ്ട. ഓക്കെ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ സ്റ്റോപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് പെക്കോണ്ടേയിരിക്കും. ഓക്കെ എന്ത് ചെയ്യാൻ മതി, ആ ഒരു നാല് നമ്പേഴ്സ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. ഇനി എന്ത് ചെയ്യണം, ആ അടുത്ത് ഇതിന് ഇക്വലന്റ് ആയിട്ടുള്ള നമുക്കിപ്പോൾ കൺവേർഷൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ ലെവനിന് പകരം നമുക്ക് എന്ത് കൊടുക്കണം, ലെവനിന് പകരം നമുക്ക് അവിടെ ബി എന്ന് കൊടുക്കണം. കാരണം നമുക്ക് അറിയാം ഹെക്സാ നമ്പർ നമുക്ക് ലെവൻ എഴുതാൻ പറ്റില്ല, ലെവനിന് പകരം നമ്മൾ എന്താണ് ബി എന്നാണ് യൂസ് ചെയ്യുന്നത്. അതവിടെ ബി എന്ന് കൊടുക്കുക. ഇനി എന്ത് ചെയ്യുക, ടോപ്പിൽ നിന്നും ബോട്ടത്തിലോട്ട് എന്ത് ചെയ്യുക, കൗണ്ട് ചെയ്തെടുക്കുക. ഓക്കെ ടോപ്പ് ടു ബോട്ടം, ഓക്കെ ടോപ്പ് ടു ബോട്ടം കൗണ്ട് ചെയ്തെടുക്കുക. അവിടെ കിട്ടുന്നത് സീറോ പോയിന്റ് ഒന്നാമത്തെ നമ്പർ അവിടെ ലെവനിന് പകരം ബി എന്ന് കൊടുക്കണം, ബി. അടുത്ത നമ്പർ എന്താണ് നയൻ ആണ്, അടുത്ത നമ്പർ എന്താണ് ത്രീ ആണ്, അടുത്ത് എന്ത് ചെയ്യുന്നു സീറോ ആയിരുന്നു. ഓക്കെ ഇത് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അതാണ് ബേസ് സിക്സ്റ്റീൻ ആണ്. ഓക്കെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു നമ്പറിന്റെ ഇക്വലന്റ് ആയിട്ടുള്ള നമ്പർ എന്താണ്, ദാറ്റ് ഈസ് സീറോ പോയിന്റ് പി നയൻ ത്രീ സീറോ. ഓക്കെ ഇതാണ് ഈ ഒരു ഡെസിമൽ ഫ്രാക്ഷന്റെ ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സാ ഡെസിമൽ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ഒരു നമ്പർ കൂടി നമുക്ക് ചെയ്ത് നോക്കാം, അതായത് മിക്സഡ് ആയിട്ട് വരുന്ന നമ്പർ കൂടി. ഓക്കെ അപ്പോൾ കുറച്ച് ക്ലിയർ ആവും. അപ്പോൾ മിക്സ് ആയിട്ട് വരുന്ന നമ്പർ ഞാൻ ഇവിടെ എടുക്കുന്നത് ഫൈവ് നയൻ സീറോ പോയിന്റ് ഫൈവ് ടു ത്രീ ആണ്. ഓക്കെ ഫൈവ് ടു ത്രീ ആണ് ഇത് ബേസ് ടെൻ, വിച്ച് വിൽ ബി ഈക്വൽ ടു ഇതിന്റെ ഹെക്സാഡെസിമൽ നമ്പർ ആണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. നേരത്തെ പോലെ തന്നെ എന്ത് ചെയ്യുക, ആദ്യം ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുക, ഫൈവ് സീറോ നയൻ പ്ലസ് സീറോ പോയിന്റ് ഫൈവ് ടു ത്രീ എന്ന് കൊടുക്കുക. ഫൈവ് സീറോ നയൻ ആദ്യം കണ്ടുപിടിക്കുക, ഫൈവ് സീറോ നയൻ എന്ത് ചെയ്യാം സിക്സ്റ്റീൻ വെച്ച് സക്സസീവ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. തേർട്ടി സിക്സ് വരും, ഫോർട്ടീൻ ബാലൻസ് വരും, അടുത്ത് സിക്സ്റ്റീൻ ഉണ്ട്, സിക്സ്റ്റീൻ ഡിവൈഡ് ചെയ്തു ടു വരും, ബാലൻസ് ഫോർ ആണ്. ഓക്കെ എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് സീറോ കൊടുത്തിട്ട് ഇവിടെ ടു ഇങ്ങോട്ട് മാറ്റി എഴുതുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം ഈ ടു വന്ന് അങ്ങോട്ട് കൗണ്ട് ചെയ്ത് പോയാലും മതി. ഓക്കെ തെറ്റിപ്പോൾ തോന്നുകയാണെങ്കിൽ ഇവിടെ സീറോ കൊടുത്തിട്ട് എന്ത് ടു ഇങ്ങോട്ട് മാറ്റി എഴുതുക, ഇവിടെ നിന്ന് താഴെ നിന്ന് മുകളിലോട്ട് കൗണ്ട് ചെയ്യുക. എന്തുവരും, ദാറ്റ് ഈസ് ഫോർട്ടീന് പോയാലും നമുക്ക് ഇവിടെ ഇ എന്ന് കൊടുക്കണം. ഓക്കെ ഫോർട്ടീൻ എന്ന് ഇ ആണ്, ഫിഫ്റ്റീൻ ആണ് എഫ് എന്ന് പറയുന്നത്. ഓക്കെ അപ്പോൾ ഇവിടുത്തെ ഇക്വലന്റ് ഫൈവ് നയൻ സീറോയുടെ ഇക്വലന്റ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ടു ഫോർ ഇ ആണ് വരുന്നത്. ഓക്കെ ടു ഫോർ ഇ വരും. അടുത്ത് എന്ത് ചെയ്യുക, ഇതിനെ സോൾവ് ചെയ്യുക. ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ ഫൈവ് ടു ത്രീ കേട്ടോ ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്യുക. സിക്സ്റ്റീൻ ചെയ്യുന്ന സമയത്ത് ആൻസർ എയ്റ്റ് പോയിന്റ് ത്രീ സിക്സ് എയ്റ്റ് ആണ്, ബാലൻസ് അവിടെ എയ്റ്റ് വന്നു. അടുത്ത് സീറോ പോയിന്റ് ത്രീ സിക്സ് എയ്റ്റ് ഇല്ലേ, പോയിന്റ് ത്രീ സിക്സ് എയ്റ്റ് കൊടുക്കുക, ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്യുക, വിച്ച് വിൽ ബി ഈക്വൽ ടു ഫൈവ് പോയിന്റ് എയ്റ്റ് എയ്റ്റ് ആണ് വരുന്നത്. ബാലൻസ് എന്താണ്, ബാലൻസ് ഫൈവ് ആണ്. ഓക്കെ അടുത്ത് പോയിന്റ് എയ്റ്റ് എയ്റ്റ് ഉണ്ട്, ഇൻറ്റു സിക്സ്റ്റീൻ വരുന്നുണ്ട്, വിച്ച് വിൽ ബി ഈക്വൽ ടു ഫോർട്ടീൻ പോയിന്റ് ടു സീറോ എയ്റ്റ് ആണ്, ബാലൻസ് ഫോർട്ടീൻ ആണ്. നമ്മൾ ഡെസിമൽ നമ്പേഴ്സ് ഹോൾ നമ്പേഴ്സ് എന്ത് ചെയ്യുക, മാറ്റി എഴുതുക, അത്രേ ഉള്ളൂ. ഓക്കെ ഹോൾ നമ്പേഴ്സ് മാറ്റി എഴുതുക. അടുത്ത് വീണ്ടും നമ്മൾ ചെയ്യുന്ന സമയത്ത് സീറോ പോയിന്റ് ടു നോട്ട് എയ്റ്റ് ഇൻറ്റു സിക്സ്റ്റീൻ വരും. ചെയ്യുന്ന സമയത്ത് എന്താ കിട്ടുന്നത്, ത്രീ പോയിന്റ് ത്രീ ടു എയ്റ്റ് വരും, ബാലൻസ് ത്രീ. ചെയ്തുകൊണ്ടിരുന്ന ഇങ്ങനെ തെക്കൊണ്ടേയിരിക്കും. ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ താഴെ നിന്ന് മുകളിലോട്ടാണ് എടുത്തത്, ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, താഴെ നിന്ന് മുകളിലോട്ട് മൾട്ടിപ്ലിക്കേഷൻ ആകുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട്. ഓക്കെ മൾട്ടിപ്ലിക്കേഷൻ താഴെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് ചെയ്യുക. എന്ത് ചെയ്യണം, ആ എയ്റ്റ് ഫൈവ് ഫോർട്ടീന് പകരം ഈ വരും, അടുത്ത് എന്താണ് ത്രീ. ഓക്കെ ടു ദ ബേസ് സിക്സ്റ്റീൻ ആണ്. ഇനി എന്ത് ചെയ്യുക, രണ്ടും കൂടി ആഡ് ചെയ്ത് എഴുതുക. ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ നമ്പർ ടു ഫോർ ഇ ആണ്, ടു ഫോർ ഇ പോയിന്റ് അടുത്ത വാല്യൂസ് എന്താണ് എയ്റ്റ് ഫൈവ് ഇ ത്രീ. ഓക്കെ ഇതാണ് ഈ ഒരു നമ്പറിന്റെ ഇക്വലന്റ് ആയിട്ടുള്ള ഹെക്സാഡെസിമൽ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ഇതാണ് ഒരു കൺവേർഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ബൈനറി നമ്പറിനെ ഹെക്സയിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഓക്കെ ബൈനറി നമ്പേഴ്സിനെ ഹെക്സാഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ബൈനറി നമ്പേഴ്സിനെ ഹെക്സാഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യാം, ഒന്നുകിൽ എന്ത് ചെയ്യുക, ബൈനറി നമ്പറിനെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്ത് ഹെക്സയിലോട്ട് മാറ്റുക. ക്വസ്റ്റ്യൻസ് അങ്ങനെയാണ് മിക്കപ്പോഴും ചോദിക്കുന്നത്. ഓക്കെ ബൈനറി നമ്പറിനെ കൺവേർട്ട് ദ ഫോളോയിങ് നമ്പേഴ്സ് ഫ്രം ബൈനറി ടു ഡെസിമൽ ആൻഡ് ദെൻ ടു ഹെക്സാഡെസിമൽ, ഇങ്ങനെ ചോദിക്കും. അതായത് ബൈനറി നമ്പറിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യുക, ഡെസിമലിനെ ഹെക്സയിലോട്ട് കൺവേർട്ട് ചെയ്യുക, അങ്ങനെ ചോദിക്കാം. ഇല്ല ഡയറക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഒരു നമുക്കൊരു ഫോർ ബിറ്റ് ബൈനറി നമ്പർ, അതായത് ഹെക്സാ നമ്പർ എന്ന് പറയുന്നത് ഒരു ഫോർ ബിറ്റ് ബൈനറി നമ്പർ ആണ്. ഓക്കെ ഒരു ഹെക്സാ നമ്പറിനകത്ത് ഒരു ഹെക്സാ നമ്പർ എന്ന് പറയും, ഇപ്പോൾ ടു എന്ന് പറയുന്ന ഹെക്സാഡെസിമൽ നമ്പർ ഉണ്ടെങ്കിൽ അതിനകത്ത് എന്ത് ചെയ്യാം, ഫോർ ബിറ്റ് ബൈനറി നമ്പേഴ്സ് ആണ്, നാല് ബിറ്റ് ആണ്. ഓക്കെ ഇപ്പോൾ ത്രീ എന്ന് പറയുന്ന നമ്പർ ആണെങ്കിൽ
ഓക്കെ, ത്രീ നമ്പർ ഉണ്ട്, അത് 0011. ഇങ്ങനെയായിരിക്കും എന്ത് ചെയ്യുന്നത്, റെപ്രസെന്റ്. ഇത് ബൈനറി റെപ്രസെന്റേഷൻ, ഇത് ഹെക്സാ നമ്പർ റെപ്രസെന്റേഷൻ. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ബൈനറിയിൽ നിന്നും ഹെക്സലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ, ഓക്കെ, ഹെക്സലോട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, ഇപ്പൊ ഒരു നമ്പർ പറഞ്ഞുതരാം, 1011 0011. ഓക്കെ, ബേസ് 2. ഇതിനെ എനിക്ക് എന്തിനോട് കൺവേർട്ട് ചെയ്യണം, ഇതിനെ എനിക്ക് ഡെസിമലിലോട്ട്, സോറി, ഹെക്സാ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യണം, ഞാൻ പറഞ്ഞല്ലോ ഒരു ഹെക്സാ നമ്പർ എന്ന് പറയുന്നത്, ഹെക്സാ നമ്പർ എന്ന് പറയുന്നത് എന്താണ്, 4-bit binary. 4-bit binary. അപ്പൊ ഇതിനെ എന്ത് ചെയ്യുക, ഈ ഒരു നമ്പർ നിങ്ങൾ എഴുത്തെഴുതിയിട്ട് ഇതിനെ 4 ഗ്രൂപ്പ് ചെയ്യുക. ഓക്കെ, 4-digit വരുന്ന ഓരോ നമ്പേഴ്സ് ആയിട്ട് എന്ത് ചെയ്യണം, ഗ്രൂപ്പ് ചെയ്യണം. ഞാൻ ഇതിനെ ആദ്യം ഗ്രൂപ്പ് ചെയ്തു, ഇതിനടുത്ത് ഗ്രൂപ്പ് ചെയ്തു. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇതിന്റെ ഇക്വലന്റ് ആയിട്ടുള്ള ഡെസിമൽ നമ്പർ കണ്ടുപിടിക്കുക. ഇപ്പൊ ഇത് നിങ്ങൾക്ക് അറിയാം ബൈനറി നമ്പർ ആണ്, ബൈനറി നമ്പർ ആണ്. ഇപ്പൊ ബൈനറി കോളം കാണാൻ അറിയാമെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ ചില കൺവേർഷൻ, ചില ടെക്സ്റ്റുകൾ കൺവേർഷൻ ടേബിൾസ് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം, ഡെസിമൽ ഹെക്സാ ഡെസിമൽ നമ്പേഴ്സ് ചോദിക്കും, ഇപ്പോൾ രണ്ട് ബൈനറി നമ്പേഴ്സ്. അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്, ബൈനറി നമ്പേഴ്സ് ആണ്. അപ്പോൾ ബൈനറിയിൽ നിന്ന് ഇതിനെ ഡെസിമലിലോട്ട് കൺവേർട്ട് ചെയ്ത് നമുക്കറിയാം എങ്ങനെയാണ്, ഇവിടെ 2 raised to 0 കൊടുക്കുക, 2 raised to 1 കൊടുക്കുക, 2 raised to 2, 2 raised to 3, ഇങ്ങനെ കൊടുക്കുക, അറിയാലോ. അങ്ങനെ കൊടുത്തു, ആദ്യം ഗ്രൂപ്പ് ചെയ്തുകൊണ്ട് കൊടുക്കാനായിട്ട് കേട്ടോ, ഗ്രൂപ്പ് ചെയ്യാതെ കൊടുക്കല്ല, 4 numbers വിധം എന്ത് ചെയ്യുക, ഗ്രൂപ്പ് ചെയ്യുക. ഇത് ഞാൻ ആദ്യത്തെ 4 number ഗ്രൂപ്പ് ചെയ്തു, അടുത്ത 4 number ഗ്രൂപ്പ് ചെയ്തു, ഇനി അടുത്ത് വീണ്ടും വരുന്ന എങ്ങനെ ചെയ്യാം, വീണ്ടും ഗ്രൂപ്പ് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ, ഇപ്പോൾ വേറെ എക്സാമ്പിൾ എഴുതുവാണ്, എഴുതിയ സമയത്ത് ഇതിപ്പോൾ 8 digit ഉണ്ട്, ഒരു 10 digit ഉള്ള നമ്പറാണ് കൊടുത്തിരിക്കുന്നത്, 1100 1101, ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കും ഇവിടെ ഗ്രൂപ്പ് ചെയ്യുമ്പോൾ പിന്നെ ഇത് രണ്ടും ഗ്രൂപ്പായി, ഇവിടെ എന്ത് ചെയ്യും, ഫ്രണ്ടിൽ എന്ത് ചെയ്താൽ മതി, 2 0 ആഡ് എടുത്താൽ മതി. ഓക്കെ, ഇത്ര മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിൽ എന്ത് ചെയ്യുക, 2 0s ആഡ് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി, നമുക്ക് എന്താ ആൻസർ എടുക്കാൻ പറ്റും. കാരണം ഈ നമ്പർ അവിടെ 0 പോകുന്നു കൊടുക്കുമ്പോൾ. ഓക്കെ, ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്യണം രണ്ട് നമ്പേഴ്സ്. ഇപ്പോൾ 3 number ഒന്ന് എന്ത് ചെയ്യും, ഫ്രണ്ടിൽ ആഡ് ചെയ്യണം. ഓക്കെ, ഫ്രണ്ടിലാണ് ആഡ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് നമ്പേഴ്സ് ഗ്രൂപ്പ് ചെയ്ത് കറക്റ്റ് ആയിട്ട്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യുക, ഇത് നമ്മൾ സോൾവ് ചെയ്യുക. അപ്പോൾ ഈ 0s ഉം 0s ഉം ക്യാൻസൽ ചെയ്യാം, ബാക്കി എന്താണ്, 2 raised to 0 1 ആണ്, 2 raised to 1 എന്താണ്, അത് അവിടെ നമുക്ക് 2 ആണ് വരുന്നത്. ഓക്കെ, 1 + 1 എന്ത് വരും, 3 എന്ന് വരും. അതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ 2 raised to 0, 2 raised to 1, 2 raised to 2, 2 raised to 3. ഓക്കെ, ഇങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്നുകിൽ ഇത് എഴുതാൻ അറിഞ്ഞുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, 1 2 4 8. ഓക്കെ, 8 4 2 1, ഇത് ഇങ്ങനെ പഠിച്ചാലും മതി, 16 8 4 2 1, ഇങ്ങനെയാണ് നമ്പേഴ്സ് പോകുന്നത്, 32 16 8 4 2 1. അതായത് 2 raised to 0 1 ആണ്, 2 raised to 1 2 ആണ്, 2 raised to 2 4 ആണ്, 2 raised to 3 എന്താണ്, 8 ആണ്. അങ്ങനെ കാണാൻ പഠിച്ചാലും മതി. അപ്പോൾ ഈ ഇതെന്താ, ഇവിടെ ക്യാൻസൽ ചെയ്യാം, ബാക്കി എന്തുവരും, 2 8+2 11 ആണ്, 11+1 എന്താണ്, സോറി, 8+2 10 ആണ്, 10+1 11 വരെ. ഓക്കെ, അപ്പോൾ 11 3 എന്നാണ് നമുക്ക് ഇവിടെ വന്നത്. അപ്പോൾ 11 എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹെക്സാഡെസിമലിൽ എന്താണ്, നമ്മൾ ബി എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ തിരിഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് ദാറ്റ്സ് B3 ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, ഒരു ഡെസിമൽ നമ്പറിനെ ഒരു ബൈനറി നമ്പറിനെ ഹെക്സയിലോട്ട് എന്ത് ചെയ്യണം, കൺവേർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് സാധാരണ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന, നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഗ്രൂപ്പ് ചെയ്യും, ഗ്രൂപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ആ ബൈനറിയെ ഡെസിമലോട് കൺവേർട്ട് ചെയ്യും, ഡെസിമൽ കൺവേർട്ട് ചെയ്തിട്ടാണ് അതിന് ഇക്വലന്റ് ആയിട്ട് ഹെക്സാ ഡെസിമൽ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് അങ്ങനെ ചോദിക്കുന്നത്, കൺവേർട്ട് ദ ഫോളോയിങ് നമ്പേഴ്സ്, ഫോളോയിങ് ബൈനറി നമ്പേഴ്സ് ടു ഹെക്സാ ഡെസിമൽ ആൻഡ് ഡെസിമൽ എന്ന് പറഞ്ഞ് ചോദിക്കും. ഓക്കെ, അങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ കൺവേർഷൻസിൽ ഇത്രയാണ് ചോദിക്കാറുള്ളത്, ഇത്രയും കൺവേർഷൻസ് ഉള്ളൂ നിങ്ങൾക്ക്, നിങ്ങൾ കൂടുതലും കൺവേർഷൻസ് വരുന്നില്ല. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 2's complement, ആ ഒരു 1's complement സബ്ട്രാക്ഷൻ മെത്തേഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ആ ഒരു 2's complementലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ക്ലാസ് അത് ഡിസ്കസ് ചെയ്തെന്ന് തോന്നുന്നത്, കറക്റ്റായിട്ട് അത് ഡിസ്കസ് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു സെക്ഷൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇടയ്ക്ക് എന്തോ വിട്ടുപോയി എന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ക്ലിയർ ആയി വിചാരിക്കുവാണ്, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ഇതിൽ, ഇപ്പോൾ ഈ ഒരു പറഞ്ഞ ടോപ്പിക്സിൽ. അപ്പോൾ നമുക്ക് ഇതിൽ ഒരു ടോപ്പിക് നോക്കിയിട്ട് ക്ലാസ് നിർത്താം. അതായത് അതിൽ കിടന്നൊരു ടോപ്പിക്കാണ് പ്ലോട്ടിംഗ് റിയൽ ഓർ ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ ഓഫ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, റിയൽ ഓർ ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ ഓഫ് നമ്പർ. അപ്പോൾ നമുക്കറിയാം ഒരു ഇൻഡിജർ എന്ന് പറയുന്ന, ഓക്കെ, ഒരു ഇൻഡിജർ എന്ന് പറയുന്നത്, ഇൻഡിജർ നമ്പർ എന്ന് പറയുന്നത് അത് റിയൽ നമ്പർ ആയിരിക്കും. ഓക്കെ, റിയൽ നമ്പർ ആയിരിക്കും, അതെന്തില്ല, ഫ്രാക്ഷണൽ പാർട്ടൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 36 number അല്ലെങ്കിൽ 42 number, ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഒരു കോൺസ്റ്റന്റ് നമ്പേഴ്സ് ആണ്, ഫിക്സഡ് നമ്പേഴ്സ് ആണ്, ഇതിനെന്തില്ല, അവിടെ വേരിയേഷൻ വരുന്നില്ല. അപ്പോൾ ഇതിനേക്ക് നമ്മൾ എന്ത് പറയും, ഇതിനേക്ക് നമ്മൾ ഇൻഡിജർ നമ്പേഴ്സ് അല്ലെങ്കിൽ റിയൽ നമ്പേഴ്സ് എന്ന് പറയും. ഓക്കെ, റിയൽ നമ്പേഴ്സ് അല്ലെങ്കിൽ ഇൻഡിജർ നമ്പേഴ്സ് എന്ന് പറയും. ഓക്കെ, അതായത് എന്താണ്, ഫിക്സഡ് നമ്പേഴ്സ് ആണ്, ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇതിനെ വേരിയേഷൻസ് വരത്തില്ല. അപ്പോൾ അത് ഒരു ഇൻഡിജർ നമ്പർ നമ്മൾ സാധാരണ എടുക്കുന്ന, നോർമലി നമ്മൾ കൗണ്ടിങ് ഒക്കെ യൂസ് ചെയ്യും, 1 2 3 4 അങ്ങനെ എക്സെട്രാ പോകുന്ന നമ്പർ ആണ് എന്ന് പറയുന്നത് ഇൻഡിജർ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് എന്തെന്ന് അറിയണം. ഓക്കെ,
ഈ ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വലുതായിട്ട് ചോദിക്കുന്ന ഒരു സെക്ഷൻ അല്ല ഫ്ലോട്ടിംഗ് നമ്പേഴ്സ്. അപ്പൊ ഇതിൽ എന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഫ്ലോട്ടിംഗ് നമ്പേഴ്സിൽ ഒരു ഫ്ലോട്ടിംഗ് നമ്പർ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ ഉണ്ടാവും? ഒരു ഇൻറ്റിജർ പാർട്ടും ഉണ്ടാവും. ഓക്കെ, ഇൻറ്റിജർ പാർട്ടും ഉണ്ടാവും, അതുപോലെ തന്നെ ദെർ വിൽ ബി ഫ്രാക്ഷണൽ പാർട്ട്. ഓക്കെ, ഫ്രാക്ഷണൽ പാർട്ട്. അപ്പോൾ ഒരു ഇൻറ്റിജർ പാർട്ടും ഫ്രാക്ഷണൽ പാർട്ടും കൂടി കമ്പൈൻ ചെയ്ത നമ്പേഴ്സ് എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ 36.23, 46.43, ഓക്കെ, അല്ലെങ്കിൽ 57.02. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒരു ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് ആണ്. അതായത് ഇവിടുത്തെ ഈ നമ്പർ അവിടുത്തെ ഇൻറ്റിജർ നമ്പറും, ഓക്കെ, ഇതെന്താണ് പോയിന്റിന് ശേഷം വരുന്നത്, അതവിടുത്തെ ഫ്രാക്ഷണൽ നമ്പേഴ്സും ആണ്. ഓക്കെ, അപ്പോൾ ഒരു ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഇറ്റ് ഈസ് എ നമ്പർ സിസ്റ്റം വിച്ച് കൺസിസ്റ്റ് ഓഫ് എ നമ്പർ സിസ്റ്റം ഓഫ് നമ്പേഴ്സ് വിച്ച് കൺസിസ്റ്റ് ഓഫ് എ ഇൻറ്റിജർ നമ്പർ ആൻഡ് എ ഫ്രാക്ഷണൽ നമ്പർ. ദീസ് ടൈപ്പ് ഓഫ് നമ്പേഴ്സ് ആർ കോൾഡ് ഫ്ലോട്ടിംഗ് നമ്പേഴ്സ്. ഓക്കെ, അങ്ങനെ എക്സാമിനേഷൻ കേസ് ചോദിക്കുവാണെങ്കിൽ ഈ ഒരു ഡെഫിനിഷൻ കൊടുത്താൽ മതി. എക്സാമ്പിൾ ആയിട്ട് ഈ ഒരു നമ്പർ എഴുതുക, അതിന് ശേഷം എന്ത് ചെയ്യുക, ആ 36 അങ്ങനെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ട് ആ ഒരു എക്സാമ്പിൾ ഇൻറ്റിജർ പാർട്ട് ഒന്ന് മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രാക്ഷണൽ പാർട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. ഇതാണ് ഫ്ലോട്ടിംഗ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഈ ഫ്ലോട്ടിംഗ് നമ്പേഴ്സിൽ തന്നെ രണ്ടായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഫിക്സഡ് എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഫിക്സഡ് അല്ലാത്ത രീതി ഫ്ലോട്ടിംഗ് പോയിന്റ്, ഫിക്സഡ് പോയിന്റ് റെപ്രസെന്റേഷനും ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ കൊടുക്കാം. ഓക്കെ, ഫ്ലോട്ടിംഗ് നമ്പേഴ്സിനെ രണ്ടായി നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാം. ഇത് ക്ലാസിഫിക്കേഷൻ അല്ല കേട്ടോ, ഇതിന്റെ പാർട്ടാണ്, രണ്ട് പാർട്ട്, ഒന്ന് ഇൻറ്റിജർ പാർട്ടും മറ്റൊന്ന് ഫ്രാക്ഷണൽ പാർട്ടും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഫ്ലോട്ടിംഗ് നമ്പേഴ്സിനെ നമുക്ക് രണ്ടായി ക്ലാസിഫൈ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഫിക്സഡ് പോയിന്റ്, ഫിക്സഡ് പോയിന്റ് റെപ്രസെന്റേഷൻ. ഓക്കെ, ഫിക്സഡ് പോയിന്റ് റെപ്രസെന്റേഷൻ. മറ്റൊന്ന് എന്ന് പറയുന്നത് എന്താണ്? അത് ഫ്ലോട്ടിംഗ് പോയിന്റ് ആണ്. ഓക്കെ, ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ. അപ്പൊ ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഒരു 57.23 എന്നോ അല്ലെങ്കിൽ ഇപ്പോ 36.36 എന്നോ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഫിക്സഡ് നമ്പേഴ്സ് ആണ്, അല്ലെങ്കിൽ ഫിക്സഡ് പോയിന്റ് റെപ്രസെന്റേഷൻ. പോയിന്റ് വാല്യൂസ് ഉണ്ട്, പക്ഷെ എന്താണ്? ഫിക്സഡ് ആണ്. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആക്സിഷൻ ഡ്യൂട്ടി ആയിട്ട് വരും 9.8, അത് ഫിക്സഡ് വാല്യൂ നമുക്ക് പറയാം. അത് വാല്യൂ അല്ല, ഫിക്സഡ് നമ്പർ നമുക്ക് പറയാം. ഓക്കെ, 9.8 നമ്മൾ അങ്ങോട്ട് മാറ്റില്ല, ഷിഫ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അങ്ങോട്ട് കൺവേർട്ട് ചെയ്യാൻ ഒന്നും ചെയ്യുന്നില്ല, ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. അപ്പോൾ അതൊക്കെ ഫിക്സഡ് പോയിന്റ്സ് ആണ്. ഇനി ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ പറയുമ്പോൾ നമ്മളിപ്പോൾ മീറ്റർ ടു സെന്റിമീറ്റർ കൺവേർഷൻ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ യൂണിറ്റ് കൺവേർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കാൽക്കുലേറ്ററിൽ നിങ്ങൾ പവർ ഷിഫ്റ്റ് ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഒരു പവർ ഷിഫ്റ്റിംഗ് വേണ്ടി യൂസ് ചെയ്യുന്ന ആ നമ്പേഴ്സിന് എന്ത് പറയുന്നത്? നമ്മളവിടെ ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ എടുത്തതിൽ ഇതൊരു 36.23 നമ്മൾ എടുത്തു, ഒരു ഫിക്സഡ് റെപ്രസെന്റേഷൻ ആണ്. ഇനി ഇതിനെ തന്നെ 36.23 ഇൻറ്റു 10⁻⁦ എന്ന് കൊടുക്കുകയോ, അല്ലെങ്കിൽ ഇതിന് എന്ത് ചെയ്യാം, നമ്മൾ കാൽക്കുലേറ്റർ 10⁻⁴ എന്ന് കൊടുത്തതിന് ശേഷം അതിലൊരു കീ ഉണ്ടല്ലോ, ഒരു ഷിഫ്റ്റിംഗ് കീ, ആ ഒരു കീ നമ്മൾ പ്രസ് ചെയ്ത് എന്താവും, ഇത് നമുക്ക് അവിടെ 0.3623 എന്നോ, അപ്പോൾ എന്താ പവർ അവിടെ മാറും, 10⁻²⁺ ആയിട്ട് മാറും. ഇല്ലെങ്കിൽ എന്താണ്, ആ 3.623 × 10⁻¹ ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും, അങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പോയിന്റ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, 10 പവർ ആക്കി മാറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ബേസിന്റെ പവറിൽ എഴുതിയതിന് ശേഷം എന്ത് ചെയ്യും, അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യും, വാല്യൂസ് ഷിഫ്റ്റ് ചെയ്യും. അപ്പൊ ഇതിനാണ് എന്ത് പറയുന്നത്, ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഫ്ലോട്ടിംഗ് നമ്പേഴ്സിൽ തന്നെ രണ്ട് തരം ഉണ്ട്, ഒന്ന് ഫിക്സഡ് പോയിന്റ് റെപ്രസെന്റേഷൻ, മറ്റൊന്ന് ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ. അപ്പൊ പവർ ഒന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു പോയിന്റ് ഡെസിമൽ വാല്യൂ ആക്കി മാത്രം എഴുതുന്നു എന്ന് പറയാം, അത് നമുക്ക് ഫ്ലോട്ടിംഗ് പോയിന്റ് എന്നും, ഇല്ല പവർ കൂടി ഇട്ടതിന് ശേഷം അങ്ങോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും, അതിനാണ് ഫ്ലോട്ടിംഗ് പോയിന്റ് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് കുറച്ച് അഡ്വാൻസ് ലെവലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബൈനറി നമ്പർ സിസ്റ്റത്തിലൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് വേണ്ട, ശരിക്കും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണാറില്ല, ഇൻ കേസ് ചോദിച്ചാൽ ഇത്ര എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യണം, ആ 10⁻²⁰ ഇതിൽ നമ്മൾ ഇതങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പൊ ഈ ഒരു ഷിഫ്റ്റിംഗ് കൊടുക്കുന്ന സമയത്ത് അതിന് നമ്മൾ എന്ത് പറയുന്നത്, ഡെസിമൽ പവർ എന്ത് ചെയ്യുന്നു, ഈസ് ഫ്ലോട്ടിംഗ്. ഓക്കെ, ഡെസിമൽ പോയിന്റ് എന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോട്ട് ചെയ്യുന്നു, മനസ്സിലായി? ഒരു ഡെസിമൽ പോയിന്റ് എന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുവാണ് നമ്മുടെ പവർ മാറ്റാനുസരിച്ച്. അപ്പൊ ഇതില് ലെഫ്റ്റ്, ഈ ഒരു പോയിന്റിന്റെ വാല്യൂ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിലോട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ, ഓക്കെ, പോയിന്റിന്റെ വാല്യൂ ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിലോട്ട്, അതിപ്പോ ഇങ്ങോട്ട് മൂവ് ചെയ്യുവാണെങ്കിൽ, അതായത് 0.36 എന്നുണ്ടായിരുന്നു, 0.36 നിന്നും നമ്മൾ എന്തെയാണ് ചെയ്യുന്നത്, 0.36 നിന്ന് എന്ത് ചെയ്തു, 36.2 ആക്കി, പോയിന്റ് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, പോയിന്റ് റൈറ്റ് സൈഡിലോട്ട് ഷിഫ്റ്റ് ചെയ്തു വരുന്ന സമയത്ത്, ആ ഒരു സമയത്ത് ഇതിന്റെ എക്സ്പോണന്റ് പവർ എന്ത് ചെയ്യും, എക്സ്പോണന്റ് പവർ അവിടെ ഡിക്രീസ് ചെയ്യും. കണ്ടോ, 10⁻²⁺ ആയിരുന്നു നമ്മൾ ഈ ഒരു പോയിന്റിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തപ്പോൾ, ഇവിടെ കിടന്ന ഈ പോയിന്റിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, അപ്പോഴാണ് എനിക്ക് 36.2 ആയത്. ആ ഒരു സമയത്ത് പവർ എന്താണ് ചെയ്തത്, 0 ആണ് കേട്ടോ, പവർ എന്ത് ചെയ്തു, പവർ അവിടെ ഡിക്രീസ് ചെയ്തു. ഇൻ കേസ് പോയിന്റ് വാല്യൂ ഇങ്ങോട്ട് നീങ്ങുവാണെങ്കിൽ, അതായത് ഇപ്പോൾ ഇവിടെ ഈ 36 ഇവിടെ കിടന്ന ഈ പോയിന്റ് വാല്യൂ ഞാൻ ഇങ്ങോട്ട് നീക്കി, അതായത് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലോട്ട് എന്ത് ചെയ്തു, മൂവ് ചെയ്തു. ഓക്കെ, റൈറ്റ് സൈഡിൽ നിന്ന്
അതിനെ ലെഫ്റ്റോട്ട് മൂവ് ചെയ്യുവാണ്. ലെഫ്റ്റോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്? എക്സ് വൺ പവർ എന്ത് ചെയ്യും? എക്സ് വൺ പവർ അവിടെ ഇൻക്രീസ് ചെയ്യും. ഓക്കെ, എക്സ് വൺ പവർ അവിടെ ഇൻക്രീസസ്. അത് അവിടെ റൂൾ ആണ്. അതിന്റെ റൂൾ എന്നല്ല, ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. പോയിന്റ് വാല്യൂ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്ന സമയത്ത് എക്സ്പോണൻഷ്യൽ പവർ എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് എക്സ്പോണൻഷ്യൽ പവർ എന്ത് ചെയ്യും? ഇറ്റ് വിൽ ഇൻക്രീസസ്. ഓക്കെ, അപ്പൊ ആ ഒരു പോയിന്റ് നോക്കുക. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിൽ നമുക്കൊരു 36.23 എന്നുള്ള നമ്പർ ഉണ്ട്, ഇൻടു 10^2 എന്ന് പറയും. അപ്പൊ ഇത് നമുക്ക് ഇതിൽ കുറച്ച് പേര് അറിയാനുണ്ട്. ഈ ഒരു നമ്പറിനെ പറയുന്ന പേരാണ് മാൻഡിസ എന്ന് പറയും. ഓക്കെ, മാൻഡിസ എന്ന് പറയും. ഈ ടെന്നിനെ വിളിക്കുന്ന പേരാണ് ബേസ് എന്ന് പറയും. ഓക്കെ, ബേസ്. ആൻഡ് ഈ 2 എന്താണ്? 2 വിൽ ബി ദ എക്സ്പോണന്റ്. ഓക്കെ, ഇത്രയും കൂടി അറിഞ്ഞിരിക്കാം. ഓക്കെ, ആ ഒരു ഫ്ലോട്ടിംഗ് പോയിന്റ് നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യം കൂടെ അവിടെ അറിഞ്ഞിരിക്കുക. എക്സാമിനേഷന് ഫ്ലോട്ടിംഗ് പോയിന്റ് ഇൻ കേസ് ചോദിക്കുവാണെങ്കിൽ എന്ത് ചെയ്യുക? ഇത്രയും കാര്യങ്ങൾ അവിടെ മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ ഡീപ്പായി എസ്ഐ ഒന്ന് ഒരിക്കലും ചോദിക്കുക. 4 മാർക്കും ചോദിക്കും, 2 മാർക്കും 1 മാർക്കിലായിരിക്കും ചോദിച്ചാൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, ഇൻ കേസ് എസ്ഐ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ശരിക്കും നിങ്ങളുടെ ടെക്സ്റ്റും തരുന്നില്ല. നിങ്ങൾക്ക് മാൽവിനോട് ടെക്സ്റ്റ് ആണ്, റെഫറൻസ് ടെക്സ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. റെഫറൻസ് ടെക്സ്റ്റിനകത്ത് ഇതിനെ കുറിച്ച് ഫ്ലോട്ടിംഗ് പോയിന്റ് നമ്പേഴ്സിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും ഡിഫൈൻ ചെയ്ത് പറഞ്ഞിട്ടില്ല. വേറെ ടെക്സ്റ്റും, ആ ടെക്സ്റ്റ് മാത്രമേ നിങ്ങൾക്ക് നമ്പർ സിസ്റ്റം ഉള്ള ടെക്സ്റ്റ് ആയിട്ടുള്ളൂ. ആ കിടക്കുന്ന ഡിജിറ്റൽ പ്രിൻസിപ്പൽ ആൻഡ് ആപ്ലിക്കേഷൻ മാൽവിനോ ലീസ് എന്ന് പറയുന്ന 4th എഡിഷൻ, അതിനകത്ത് ഫ്ലോട്ടിംഗ് നമ്പേഴ്സിനെ കുറിച്ച് പറയുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യേണ്ട. ഇൻ കേസ് എസ്സേ ക്വസ്റ്റ്യൻ എല്ലാം ചോദിക്കുവാണെങ്കിൽ വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതങ്ങനെ എസ്സേ കുറിച്ച് ചോദിക്കില്ല. ഇൻ കേസ് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക? ബാക്കി ഏതെങ്കിലും നമ്പർ വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മോസ്റ്റ് കോമൺലി നമ്പർ സിസ്റ്റത്തിന് എസ്സേസ് കാണാറില്ല. സാധാരണ ഒന്നുകിൽ അരിത്മെറ്റിക് സർക്യൂട്ട്സോ അല്ലെങ്കിൽ സീക്വൻസ് സർക്യൂട്ട്സ്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, പ്രോഗ്രാമിംഗ് C++, ലാസ്റ്റത്തെ മൈക്രോ പ്രോസസർ, ഇത്രയും തന്നെ ക്വസ്റ്റ്യൻസ് എസ്ഐ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, കറക്റ്റ് ആയിട്ട് ഫ്ലിപ്പ് ഫ്ലോപ്പ് കറക്റ്റ് പഠിച്ചു വെച്ചിരിക്കുക. ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല ചാപ്റ്റർ തന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ മെമ്മറി സിസ്റ്റം ആണ്. എന്നിട്ട് കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചാൽ മാർക്ക് കിട്ടും. ഓക്കെ, അതുകൊണ്ട് അത് കറക്റ്റ് ആയിട്ട് പഠിക്കുക.